हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देश तारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ രാജവിദ്യ രാജഗുഹ്യം യോഗമാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുക. അപ്പോൾ രാജവിദ്യ എന്ന് പറഞ്ഞാൽ എല്ലാ വിദ്യകളിലും വെച്ച് എല്ലാ അറിവിലും വെച്ച് ശ്രേഷ്ഠമായത്, രാജഗുഹ്യം ഏറ്റവും രഹസ്യമായത്. അപ്പോൾ അങ്ങനെയുള്ള രഹസ്യമായ ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് കൊണ്ട് ജ്ഞാനം കൊണ്ട് ഭഗവാനുമായിട്ട് നമ്മളെ എങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെടുത്തുക എന്നുള്ള അറിവാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ തരുന്നത്. അതായത് ഭക്തിയുത സേവനം, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ എങ്ങനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. രാജവിദ്യ എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിയുത സേവനമാണെന്ന് അവസാനത്തെ ശ്ലോകത്തിലൂടെയും നമുക്ക് പ്രധാനമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. ഭഗവാന്റെ ഭക്തി ചെയ്യണമെന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും ഓരോരോ ശ്ലോകത്തിലൂടെയും ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ അധ്യായത്തിലെ 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ കൃഷ്ണകഥാശ്രവണം ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നതിന്റെ പ്രാധാന്യം പറയുന്നു. ആ കേൾക്കുവാനായിട്ട് നമുക്കുള്ള യോഗ്യതകളും അയോഗ്യതകളും. യോഗ്യത എന്താണ്? ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാന് വിശ്വാസം അർപ്പിക്കുക. അയോഗ്യത ഭഗവാനിൽ അസൂയാലുവാകുക എന്നുള്ളത്. 4 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ ഐശ്വര്യം, ഭഗവാന്റെ ആ ഒരു വിഭൂതികളെ കുറിച്ച്, ഭൗതിക ലോകവുമായിട്ട് ഭഗവാൻ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറയുന്നു. 11 മുതൽ 15 വരെ ഭഗവാനെ ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരും. ആരാധിക്കാത്തവരാരാണ്? ഭഗവാനെ തെറ്റിദ്ധരിച്ചുകൊണ്ട്. ഭഗവാൻ ഈ ലോകത്തിൽ അവതരിച്ചപ്പോൾ അത് മനുഷ്യരൂപത്തിലാണ് അവതരിച്ചത് എന്നുള്ള തെറ്റിദ്ധാരണ മൂലം ഭഗവാനെ തെറ്റിദ്ധരിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു? കാരണം ഭഗവാനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കുന്നു? അവർ നിരീശ്വരവാദികളായിട്ട് അധപ്പതിക്കുവാൻ സാധ്യതയുണ്ട്. കൂടാതെ ആരാധിക്കുന്നവരാരാണ്? മഹാത്മാക്കൾ. അവരെ കുറിച്ചും ഭഗവാൻ ഇവിടെ പറയുന്നു. ആരാധനയുടെ പരമോന്നത വസ്തുവാണ് ഭഗവാൻ കൃഷ്ണൻ എന്നുള്ളത് ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ നമ്മൾ 16-ാമത്തെ 17-ാമത്തെ ശ്ലോകം വരെ നമ്മൾ വായിച്ചു. ഇന്നലെ 17 മുതൽ നമുക്ക് വീണ്ടും വായിച്ചു പോകാം. പതിനാറ് മുതൽ 25 വരെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഭൗതിക പ്രകൃതിയിൽ അഹം ക്രതുരഹം യജ്ഞഃ സ്വധാഹമഹം ഔഷധം മന്ത്രോഹമഹമേ വാജ്യം അഹനഗ്രീരഹം കുതം. യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മന്ത്രം ജപിച്ചുകൊണ്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. ആ അഗ്നിയിൽ നമ്മൾ അനേകം തരത്തിലുള്ള ആഹൂതികൾ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ആ ആഹൂതിയിലൂടെ നമ്മൾ അർപ്പിക്കുന്നതെല്ലാം നമുക്ക് ഔഷധമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതെല്ലാം ഭഗവാൻ പറയുന്നത് എല്ലാം ഞാൻ തന്നെയാണ് എന്ന് പറയുന്നു. എന്താണ് കാരണം? എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. അതുകൂടാതെ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതെല്ലാമാണ് നമ്മൾ ഇതെടുത്തിട്ട് യജ്ഞത്തിലൂടെ ഹോമിക്കുന്നത്. എല്ലാം ഭഗവാൻ തരുന്നതാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാത്തിലും ഭഗവാന്റെ ആ ചൈതന്യം, ഭഗവാന്റെ ശക്തി അടങ്ങിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രം ഓംകാര ഹൃത്സാമ യജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. എന്തുകൊണ്ടാണത്? എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിലും വസിക്കുന്ന ജീവാത്മാവ് ഭഗവത് അംശമാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ
എല്ലാ ജീവാത്മാക്കളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാവരും കൃഷ്ണന് തുല്യരാണ് എന്നുള്ളത് നമ്മൾ വിചാരിക്കണം. കൂടാതെ അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും സാമ യജുർവേദങ്ങളും എല്ലാം ഭഗവാൻ തന്നെയെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. ലക്ഷ്യം, എന്തുകൊണ്ട് ലക്ഷ്യം ഭഗവാനാകുന്നു? നമ്മൾ മനുഷ്യരായി ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിനൊരു ലക്ഷ്യം ഉണ്ടാകണം. ലക്ഷ്യമില്ലാതെ വെറുതെ രാത്രിയായി പകലാക്കിക്കൊണ്ട് നമ്മൾ ജീവിതം നയിക്കുകയാണെങ്കിൽ അതാണ് നമ്മളെ അധപതനത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ജീവിതത്തിന്റെ ലക്ഷ്യം നമ്മൾ ഭഗവാനായിട്ട് കരുതേണ്ടതാണ്. ഭഗവാനെ പ്രാപിക്കുക, ഭഗവാനെ അറിയുക, അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരിക്കണം ഒരു മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം. ഭരണകർത്താവും ഗതിർ ഭർത്ത, ഭർത്ത എന്ന് പറഞ്ഞാൽ ഭരണകർത്താവ്, എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാൻ ആയതുകൊണ്ട്, നിധാനം ഭഗവാൻ ആയതുകൊണ്ട്, എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാൻ ആയതുകൊണ്ട് അദ്ദേഹം എല്ലാത്തിന്റെയും ഭരണകർത്താവാകുന്നു. പ്രഭുഹു, അദ്ദേഹമാണ് നമ്മുടെ യജമാനൻ. സാക്ഷി, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം സാക്ഷിയാണ്. വാസസ്ഥാനം നിവാസഹ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണത്? വാസസ്ഥാനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ പ്രകൃതിയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതുകൊണ്ട്. ആശ്രയവും ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. എല്ലാം കൃഷ്ണന്റെ ശക്തിയിൽ നിലകൊള്ളുന്നു. നാം ജീവിച്ചു പോരുന്ന പാർപ്പിടങ്ങളും രാജ്യങ്ങളും ഗ്രഹങ്ങളും എല്ലാം കൃഷ്ണൻ തന്നെ. അതുകൊണ്ട് ആത്യന്തികമായ അഭയസ്ഥാനമാണ് കൃഷ്ണൻ എന്നിവിടെ കൊടുത്തിരിക്കുന്നു. ആശ്രയം, ആ ഭഗവാനിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് കണ്ണടച്ച് നമുക്ക് ആ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് സർവവും സമർപ്പണം ചെയ്ത് ആ ഭഗവാന്റെ ആശ്രയത്തിൽ സംരക്ഷണത്തിൽ നമ്മൾ ഇരുന്നു കഴിഞ്ഞാൽ പിന്നീട് ഒന്നിനെയും നമുക്ക് പേടിക്കേണ്ടി വരില്ല. കാരണം എല്ലാത്തിന്റെയും നിയന്താവായതുകൊണ്ട്, അദ്ദേഹത്തിന്റെ എല്ലാത്തിന്റെയും മേലൊരു കൺട്രോൾ ഉള്ളത് കൊണ്ട്, അദ്ദേഹത്തെ തോൽപ്പിക്കാനോ എല്ലാവരെക്കാട്ടിലും ശക്തിമാൻ അദ്ദേഹം ആയതുകൊണ്ട് നമുക്ക് ആരെയും പേടിക്കാതെ ഭഗവാന്റെ ആശ്രയത്തിൽ നമുക്ക് ഇരിക്കുവാനായിട്ട് സാധിക്കും. ഉച്ചമിത്രം ഭഗവാനാണ്. അദ്ദേഹം പരമാത്മാവായിട്ട് നമ്മൾ ഓരോ ജീവാത്മാക്കളും എത്രമാത്രം ജന്മങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും അപ്പോഴെല്ലാം ഭഗവാൻ നമ്മുടെ സുഹൃത്തായിക്കൊണ്ട് നമ്മൾ ജീവാത്മാക്കളുടെ ഒപ്പം അദ്ദേഹവും എല്ലാ ശരീരത്തിലും നമ്മളോടൊപ്പം ചേരുന്നു. അതുകൊണ്ട് ഉച്ചമിത്രം ഭഗവാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. സ്വരക്ഷയ്ക്ക് വേണ്ടിയും ക്ലേശമോചനത്തിന് വേണ്ടിയും ഏവരും കൃഷ്ണനെ ആശ്രയിച്ചേ തീരൂ. നാം സ്വയം രക്ഷ തേടുന്നത് ജീവശക്തിയിലായിരിക്കണം. സർവോത്കൃഷ്ടനായ ജീവസത്തയാണ് കൃഷ്ണൻ. നമ്മുടെ തലമുറയ്ക്ക് ഉത്ഭവസ്ഥാനവും പരമപിതാവുമായിരിക്കെ അതിലുമുപരി മറ്റാരുണ്ട് നമുക്ക് സുഹൃത്തായിട്ട്? അദ്ദേഹത്തെക്കാൾ മികച്ച ഗുണകാംക്ഷിയാകാൻ ആർക്കും കഴിയില്ല. സൃഷ്ടിയുടെ ആദിമ ഉത്പത്തി സ്ഥാനവും പ്രളയത്തിന് ശേഷമുള്ള ആത്യന്തിക വിശ്രമവും കൃഷ്ണനിൽ തന്നെ. അപ്പോൾ 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു, സൃഷ്ടി ആരംഭിക്കുന്നത് ഭഗവാന്റെ ശക്തിയാലാണ്. സൃഷ്ടിയുടെ അവസാനവും പ്രളയവും സംഹാരവും നടത്തുന്നത് ഭഗവാനാണ് എന്ന് പറഞ്ഞു. അതിനിടയിലുള്ള ആ ഒരു സ്ഥിതി സംരക്ഷണവും ഭഗവാൻ തന്നെ നിർവഹിക്കുന്നു. അതിനാൽ സർവകാരണങ്ങൾക്കും ശാശ്വതമായ കാരണം ഭഗവാൻ തന്നെ എന്നിവിടെ പ്രഭുപാദ വിവരിച്ചിരിക്കുന്നു. തപാമ്യഹമഹം വർഷം നിഗൃണാമ്യുസൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. കൃഷ്ണൻ തന്റെ വിവിധ ശക്തികളാൽ വൈദ്യുതിയാലും സൂര്യനാലും ചൂടും വെളിച്ചവും പരത്തുന്നു. വേനൽക്കാലത്ത് മഴ പൊഴിയാതെ തടയുന്നതും മഴക്കാലത്ത് വർഷധാരകൾ അഴിച്ചുവിടുന്നതും കൃഷ്ണനാണ്. അതായത് ഭഗവാന്റെ ആജ്ഞപ്രകാരം ദേവന്മാർ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ദേവന്മാർ ഭഗവത് ഭക്തരാണ് എന്ന് പറയുന്നു. ദേവന്മാർക്ക് എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായ വിവരമുണ്ട്. അവരെല്ലാവരും അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ അവർക്ക് ശക്തി നൽകി ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആ ഒരു നിയന്ത്രണത്തിനും രക്ഷയ്ക്കും വേണ്ടിയിട്ട് ദേവന്മാരെ നിയോഗിച്ചിരിക്കുന്നു. അമൃതവും മൃത്യുവും ഞാനാണ്. മരണമില്ലായ്മ ഭഗവാനെ നമ്മൾ അഭയം പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് മരണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അമൃതം അദ്ദേഹമാണ്. മൃത്യുവും നമ്മൾ ഭഗവാനെ ആശ്രയിച്ചില്ലെങ്കിലും
ആശ്രയിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? സമയാസമയത്ത് മൃത്യു വന്നിട്ട് നമ്മളെ ഹരിക്കുന്നത് ആ ഭഗവാന്റെ ശക്തിയാൽത്താണ്. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധ എന്ന് 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഞാൻ കാലമാണ്, ലോകത്തിനെ എല്ലാം സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ മൃത്യുവായിട്ടും ഭഗവാൻ വരുന്നു. നമ്മൾ ഭഗവാനെ സേവിക്കാതെ ആ നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ കാണുന്നത് എങ്ങനെ? മൃത്യുവായിട്ട്, ആത്യന്തികമായ മരണമായിട്ട് ഭഗവാനെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ അദ്ദേഹത്തെ മനസ്സിലാക്കുവാൻ സാധിക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഭഗവാനെ നമ്മുടെ സുഹൃത്തായിട്ട്, അഭ്യുദയകാംക്ഷിയായിട്ട്, സാക്ഷാത് ഭഗവാനായിട്ട്, നമ്മുടെ ആശ്രയമായിട്ട്, നമ്മുടെ സംരക്ഷകനായിട്ട് എല്ലാം അദ്ദേഹത്തെ അറിയുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഏതായിട്ട് ഭഗവാനെ നമ്മൾ അറിയണമെന്ന് നമ്മൾക്ക് തീരുമാനിക്കാം. ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. അതുപോലെ തന്നെ ജഡവസ്തു, നമ്മുടെ ശരീരം ജഡവസ്തുവാണ്. അത് ഭഗവാന്റെ ശക്തിയാലാണ് ആ പ്രകൃതിയിലെ ആ ജഡവസ്തുവും ആയ ശരീരവും നിലകൊള്ളുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് 20-21 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ അദ്ദേഹത്തെ ആരാധിക്കാതെ ദേവന്മാരെ ആരാധിക്കുന്നവർ, എന്തിനു വേണ്ടിയിട്ട് ദേവന്മാരെ ആരാധിക്കുന്നു? ആ പുണ്യകർമ്മങ്ങൾ ചെയ്ത് ദേവന്മാരെ ആരാധിക്കുന്നത് വഴി അവർക്ക് സ്വർഗലോകങ്ങളിൽ പോയിട്ട് അവിടുത്തെ മുന്തിയ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാം. നമ്മുടെ ഭൗതിക ഈ ഭൂമിയിൽ മാത്രമേ ഇങ്ങനെയുള്ള ക്ലേശഭരിതമായ കർമ്മത്തിന് അടിസ്ഥാനമായ ജീവിതമുള്ളൂ. സ്വർഗലോകങ്ങളിലെല്ലാം നമ്മൾ ഭൂമിയിൽ വെച്ച് എത്രമാത്രം പുണ്യം ചെയ്തുവോ അതിന്റെ പുണ്യത്തിന്റെ ഫലം സുഖ സൗകര്യങ്ങളായിട്ട് അനുഭവിക്കാനായിട്ട് സ്വർഗലോകങ്ങളിൽ പോകാം. അവിടെ കർമ്മമില്ല. ഭൂമി വിട്ടാൽ പിന്നെ മേലോട്ടേക്ക് കർമ്മങ്ങളില്ല. അതായത് അവിടെ നമ്മൾ ഈ ഭൂമിയിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുക മാത്രമാണ് സ്വർഗലോകങ്ങളിൽ. നമ്മൾ എത്രമാത്രം പുണ്യം ചെയ്തോ അത്രയും കാലം നമുക്ക് അവിടെ സുഖഭോഗങ്ങൾ അനുഭവിച്ച് അവിടെ ജീവിക്കാം. അത് കഴിഞ്ഞാൽ തിരിച്ച് ഭൂമിയിലേക്ക് വരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ദേവന്മാരെ ആരാധിച്ച് സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാനായിട്ട് ആ സ്വർഗലോകത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ ദേവന്മാരെ ആരാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നമ്മൾ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുകയാണെങ്കിൽ അത് അൾട്ടിമേറ്റ് ആണ്. അതായത് നമുക്ക് ശാശ്വതമായ ആനന്ദം പ്രദാനം ചെയ്യുന്ന ആ ഒരിക്കലും ജനന മരണങ്ങളില്ലാത്ത ഒരു ലോകത്തിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കും. പക്ഷേ ദേവന്മാരെ ആരാധിച്ചാലുള്ള ഗുണം എന്താണ്? ഈ 2 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. ത്രൈവിദ്യാമാം സോമപാഹ പൂതപാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവി ദേവഭോഗാൻ തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അത് കഴിഞ്ഞിട്ടോ ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇവിടെ ഒരു ജയന്റ് വീൽ കാണിച്ചിരിക്കുന്നത് കാണാം. ജയന്റ് വീൽ പ്രവർത്തിക്കുന്നത് അങ്ങനെയല്ലേ? എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ തന്നെ തിരിച്ചു വരും. അതുപോലെ തന്നെ ഇവരും ഭൂമിയിൽ വെച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് അത് അനുഭവിക്കാനായിട്ട് സ്വർഗലോകങ്ങളിൽ പോകുമായിരിക്കും. പക്ഷെ ആ പുണ്യത്തിന്റെ ഫലം തീരുമ്പോൾ തിരിച്ച് ഈ ഭൂമിയിലേക്ക് തന്നെ അവർക്ക് വരേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ ജന്മമൃത്യു ജരാവ്യാധി ദുഃഖ ദോഷാനുദർശനം എന്നുള്ള ആ ഒരു പരമ്പരയിലൂടെ വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ത്രൈവിദ്യ എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. ത്രൈവിദ്യ എന്ന് പറഞ്ഞാൽ 3 വേദങ്ങൾ, അതായത് സാമം, ഋഗ്, സാമ, യജുർവേദങ്ങളെ കുറിക്കുന്നു. ആ വേദങ്ങളിൽ പലതരത്തിലുള്ള കർമ്മകാണ്ഡങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കർമ്മകാണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്ത് എങ്ങനെ ഭൗതിക പ്രപഞ്ചത്തിൽ സുഖം അനുഭവിക്കണം എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ആ കർമ്മകാണ്ഡങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ് ഇങ്ങനെയുള്ളവർ. പക്ഷെ കർമ്മകാണ്ഡം എന്തിനു വേദങ്ങളിൽ കൊടുത്തിരിക്കുന്നു? അതായത് അതിനനുസരിച്ച് ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കുകയാണെങ്കിലും അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് ഉണ്ട്. ആ നമ്മുടെ ആയുസ് കഴിയുന്നതിന് മുൻപ്
ആ ഇന്ദ്രിയ സുഖങ്ങൾക്കൊരു വിരാമം ഉണ്ടാക്കിയിട്ട് പിന്നീട് നമ്മൾ മോക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ഒരു പാതയും ആ വേദങ്ങളിലൂടെ കാണാം. പക്ഷേ ഈ സുഖഭോഗം അനുഭവിക്കണം എന്നുള്ളവർ ഈ കർമ്മകാണ്ഡത്തിന്റെ പുറകെ മാത്രം പോകുന്നു. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ആ ഒരു പാതയെ വേദങ്ങളിൽ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും താമസം വ്രതങ്ങളും എല്ലാം അനുഷ്ഠിച്ച് സുഖഭോഗം അനുഭവിക്കാമെന്നുണ്ട്. അതെല്ലാം മാത്രം പഠിച്ച് അത് മാത്രം ചെയ്ത് സുഖഭോഗങ്ങൾ അനുഭവിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ദേവാരാധനയുടെ ഫലം അങ്ങനെയാണ് എന്നിവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നവരാണെങ്കിലോ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാൻ എന്തനുഗ്രഹമാണ് കൊടുക്കുന്നത്? അനന്യാ ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. യോഗക്ഷേമം വഹാമി അഹം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഞാൻ സ്വയം അത് ചെയ്യുമെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വേറെ ആരെങ്കിലും കൊണ്ട് നമ്മുടെ യോഗക്ഷേമത്തെ നിലനിർത്തുമെന്നല്ല. അഹം എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഭഗവാൻ സ്വയം ചെയ്യുന്ന, അതായത് ഭഗവാൻ അത്രയേറെ ഭക്തവത്സലനായതുകൊണ്ട് ഭഗവാനെ ആ ശുദ്ധഭക്തിയോടുകൂടി സേവിക്കുന്നവർക്കുള്ള സംരക്ഷണം ഭഗവാൻ തന്നെ നിർവഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അനന്യാ ചിന്തയന്തോമ, വേറെ ഒരു ചിന്തയും ഇല്ലാതെ എല്ലായ്പ്പോഴും ആ ശുദ്ധഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നവർക്ക് അവർക്ക് തേഷാം നിത്യ അഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകുന്നു. അതുകൂടാതെ അവർക്ക് ഇപ്പോൾ എന്തെല്ലാം ഉണ്ടോ അത് ഭഗവാൻ നിലനിർത്തുകയും ചെയ്യുന്നു എന്ന്. അപ്പോൾ ഈ യോഗക്ഷേമം എന്നുള്ളത് എന്താണ് എന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രഭുപാദ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഭഗവത് സമ്പർക്കത്തിൽ ഒഴികെ യാതൊന്നിലും ആഗ്രഹം ഉണ്ടാകുകയില്ല. ആർക്ക്? ശുദ്ധ ഭക്തന്. അങ്ങനെയുള്ള ഭക്തന് ഭഗവത് സാമീപ്യ നിഷ്പ്രയാസം സാധിക്കും എന്നതിൽ സംശയമില്ല. ഇതാണ് യോഗം. യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാനുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഭക്തൻ. അദ്ദേഹം സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ. അതായത് സദാസമയവും ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണയിൽ മുഴുകിയിരിക്കുന്ന ആ വ്യക്തി, ആ ഭക്തൻ എപ്പോഴും ഭഗവാന്റെ സാമീപ്യത്തെ ആഗ്രഹിക്കുന്നു, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ യോഗം ഭഗവാൻ തീർത്തു കൊടുക്കുന്നു. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള വഴി അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നു. കൃഷ്ണന്റെ കൃപാതിരേഖത്താൽ അത്തരം ഒരാൾക്ക് ഒരിക്കലും ഭൗതിക ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോരേണ്ടി വരില്ല. ക്ഷേമം എന്നതിന് ഭഗവാന്റെ കരുണാമയനായ ഭഗവാന്റെ രക്ഷയിൽ എന്നർത്ഥം. അപ്പോൾ ക്ഷേമം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് ഇറങ്ങിയ ഒരാൾക്ക് തിരിച്ച് ഭൗതികമായ ഒരു പ്രവർത്തനത്തിലേക്ക് അല്ലെങ്കിൽ ആ ഭൗതികമായ ചുറ്റുപാടിലേക്ക് തിരിച്ചു പോകാത്ത വിധത്തിൽ ഭഗവാൻ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുന്നു. എന്ത് സംരക്ഷണമാണ് കൊടുക്കുന്നത്? പൂർണ്ണമായും ഭഗവാന്റെ ആ ഒരു സംരക്ഷണയിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് ഇറങ്ങിയവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും കഷ്ടപ്പാടുകളെല്ലാം ഉണ്ടായാൽ അവർക്ക് തിരിച്ച് ഭൗതിക ജീവിതത്തിലേക്ക് വരേണ്ടി വരും. പക്ഷേ ഭഗവാൻ അത് വരാണ്ട് നോക്കുന്നു. തിരിച്ച് ഭൗതിക ജീവിതത്തിലേക്ക് അവർ പോകാണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ളതെല്ലാം ഭഗവാൻ കൊടുക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അതാണ് യോഗം. ക്ഷേമം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർണമായ ബദ്ധമായ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാൻ ഇടവരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. അതാണ് യോഗവും ക്ഷേമവും. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള വഴികളെല്ലാം ഭഗവാൻ കാണിച്ചു കൊടുക്കും. അങ്ങനെ അദ്ദേഹത്തെ കൈപിടിച്ചവിടേക്ക് കൊണ്ടുപോകുകയും ചെയ്യും. തിരിച്ച് ഭൗതിക ക്ലേശങ്ങളിലേക്ക് വീഴാതെയുള്ള സംരക്ഷണവും ഭഗവാൻ കൊടുക്കുന്നു. അതാണ് യോഗക്ഷേമം. അത് സ്വയം ഭഗവാൻ തന്നെ നിർവഹിക്കും എന്നിവിടെ ഭഗവാൻ പറയുന്നു. ഏപി അന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിതാഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യവിധിപൂർവകം. പക്ഷെ ദേവന്മാരെ ആരാധിക്കുന്നവർ, ഭഗവാൻ പറയുന്നു എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്, പക്ഷേ അവർ അങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഭഗവാൻ ഇവിടെ കുറെ ആരാധനാ രീതികൾ പറഞ്ഞിട്ട് ഭഗവാനെ എങ്ങനെ സേവിക്കണം എന്നെല്ലാം പറഞ്ഞിരിക്കുന്നു. പക്ഷേ ആ വഴിയിലൂടെ അല്ലാതെ സേവിക്കുന്നവർ, ദേവന്മാരെ ആരാധിക്കുന്നവർ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ആ വിധിപ്രകാരമല്ല ഭഗവാനെ സേവിക്കുന്നത്.
പക്ഷെ ഭഗവാൻ പറയുന്നു അവിധിപൂർവകമായിട്ട് അവർ ദേവന്മാർ ചെയ്യുന്ന ആരാധന ഭഗവാന്റെ അടുക്കിലേക്ക് എത്തുന്നു. പക്ഷെ നേരിട്ട് ഭഗവാനെ ആരാധിക്കാത്തത് കൊണ്ട് നമ്മൾ ശുദ്ധഭക്തന്മാരായിട്ടുള്ളവർ എങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നുവോ ആ ഗുണങ്ങളൊന്നും ഇങ്ങനെയുള്ള ദേവന്മാരുടെ ഭക്തന്മാർക്ക് ലഭിക്കുന്നില്ല. കാരണം ഭഗവാനെ നേരിട്ട് ശുദ്ധഭക്തിയോടുകൂടി സേവിക്കുന്നവർക്ക് അവരെ മാത്രമേ യോഗക്ഷേമത്തിലൂടെ ഭഗവാൻ സംരക്ഷിക്കുകയുള്ളൂ. ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവർ ദേവന്മാരെ ആരാധിക്കുന്നത്? ആ അനുഗ്രഹമെല്ലാം ദേവന്മാർ മുഖേന നൽകും, അത്രമാത്രം. അവർക്ക് പക്ഷെ പിന്നീട് വീണ്ടും പുനർജന്മത്തിലൂടെ ഇവിടെ തന്നെ വരേണ്ടി വരും. പക്ഷെ ഭഗവാനെ ശുദ്ധഭക്തിയോടുകൂടി ആരാധിക്കുന്നവർക്ക് അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ സ്വയം നൽകുന്നു എന്നാണ് പറയുന്നത്. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല, വളഞ്ഞ വഴിയിലൂടെ എന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ ദേവന്മാർ മുഖേന ഭഗവാനിലേക്ക് എത്തുന്നു. കാരണം ദേവന്മാർക്ക് ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ, ഭഗവാന്റെ അനുമതി ഇല്ലാതെ നമുക്ക് ഒരു അനുഗ്രഹവും നൽകാനുള്ള ശക്തിയില്ല. കാരണം എല്ലാവരുടെ ഉള്ളിലും വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് നമ്മൾ ദേവന്മാരെ ആരാധിക്കുമ്പോഴും ആ ദേവന്മാർ മുഖേന നമുക്ക് അനുഗ്രഹവും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണവും നടത്തുന്നത്. അപ്പോൾ ഒരു മിഡിൽമെൻ ആയിട്ട് ദേവന്മാർ അവിടെയുണ്ട്. അതാണ് ഭഗവാൻ പറയുന്നത്, വിധിപ്രകാരമല്ല അവർ എന്നെ ആരാധിക്കുന്നത്, എന്നിലൂടെയാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുന്നതെങ്കിലും എന്റെ നേരിട്ടുള്ള ആരാധനയല്ല അവർ നടത്തുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അത് കാരണം അവർക്ക് ലഭിക്കുന്ന ആ അനുഗ്രഹവും ഭഗവാൻ എത്രമാത്രം അനുഗ്രഹം ശുദ്ധഭക്തന്മാർക്ക് കൊടുക്കുന്നുവോ അത്രമാത്രം അവർക്ക് ലഭിക്കില്ല. ഞാൻ എന്ത് ദേവന്മാരോട് ആഗ്രഹിക്കുന്നുവോ അപേക്ഷിക്കുന്നുവോ അത് മാത്രമേ എനിക്ക് ലഭിക്കുള്ളൂ. പക്ഷേ നമ്മൾ നേരിട്ട് ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ആ ഭക്തി മൂലം നമ്മൾ ചോദിക്കാതെ തന്നെ ഭഗവാൻ നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നു. അതാണ് നേരിട്ട് ആ കൃഷ്ണനെ ആരാധിച്ചാലുള്ള ആ ഗുണമായിട്ട് നമുക്ക് അറിയുന്നത്. ഒരാൾ മരത്തിന്റെ വേരുകളിൽ അല്ലാതെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിന് വേണ്ടി വെള്ളമൊഴിക്കുന്നത് അതെങ്ങനെ ചെയ്യണം എന്നറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, എല്ലാത്തിന്റെയും ആധാരം ഉറവിടമായിട്ടുള്ള ഭഗവാനെ നമ്മൾ സേവിക്കുമ്പോൾ നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നതിനും തുല്യമാണ്. അവരും അതിൽ സന്തോഷിക്കും. പക്ഷേ ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളമൊഴിക്കാതെ നമ്മൾ വൃക്ഷത്തിന്റെ ശാഖകളിലും ഇലകളിലും പൂക്കളിലുമെല്ലാം വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ ആ വൃക്ഷത്തിന് അതിന്റെ പ്രയോജനം ലഭിക്കുന്നില്ല. അതുപോലെ നമ്മൾ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാർ ഭഗവാന്റെ അംഗങ്ങളാണ്, ഭഗവാന്റെ കാര്യസ്ഥരാണ്, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ അവരെ ആരാധിച്ചു എന്ന് വെച്ചിട്ട് അത് ദേവാരാധന, ഭഗവാന്റെ ആരാധനയായിട്ട് മാറുന്നില്ല എന്ന്. ശരീരത്തിലെ സർവ്വ അവയവങ്ങൾക്കും പോഷണം നൽകാനുള്ള ഭക്ഷണം വയറ്റിൽ എത്തിക്കുകയേ വേണ്ടൂ. ഭഗവാന്റെ അധികാരത്തിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥരാണ് ദേവന്മാരെല്ലാം. അപ്പോൾ വയറ്റിന് വേണ്ടി, ശരീരത്തിന്റെ സമ്പുഷ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വയറ്റിലേക്ക് ആഹാരം ഇടണം. അല്ലാതെ കൈക്കും കാലിനുമെല്ലാം ചോറും ഭക്ഷണങ്ങൾ കൊടുത്തിട്ട് അത് വയറ്റിലേക്ക് എത്തിയില്ലെങ്കിൽ ശരീരത്തിന് പുഷ്ടി ഉണ്ടാകുകയില്ല. അതുപോലെ ദേവന്മാരെല്ലാവരും ഭഗവാന്റെ പ്രത്യേക അംഗങ്ങളാണ്. ഭൗതിക പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനായിക്കൊണ്ട്, ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനത്തിനായിക്കൊണ്ട് ഭഗവാൻ നിയോഗിച്ചിരിക്കുന്നവരാണ് അവരെല്ലാം. അവർക്ക് പ്രത്യേകമായ പദവിയുണ്ട്, ശക്തിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആത്യന്തികമായ അധികാരി ആദിദേവനായ ഭഗവാൻ കൃഷ്ണനാണ്. അപ്പോൾ അദ്ദേഹത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഇവിടെ കൊടുത്തിരിക്കുന്നു, ഭരണകൂടത്തിന്റെ നിയമങ്ങളെയാണ് ഒരാൾ അനുസരിക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകളെയല്ല. അപ്പോൾ ആ നിയമങ്ങൾ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമ്മുടെ ആത്യന്തികമായ ധർമ്മം എന്നുള്ളത് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അത് നമ്മൾ അനുസരിക്കണം. അല്ലാതെ ആ ദേവന്മാരെ, ഭൗതിക പ്രപഞ്ചത്തിന്റെ സംരക്ഷകരായ ദേവന്മാരെ ആരാധിക്കുന്നത് വഴി നമുക്ക് ആത്യന്തികമായ നമ്മുടെ ലക്ഷ്യപ്രാപ്തി എത്തുന്നില്ല എന്നാണ് നമ്മൾ അറിയേണ്ടത്. എല്ലാവരും ഭഗവാനെയാണ് പൂജിക്കേണ്ടത്. അദ്ദേഹത്തെ പ്രീണിപ്പിച്ചാൽ വിവിധ ശ്രേണികളിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം തനിയെ തന്നെ സംതൃപ്തരായിക്കൊള്ളും. അതാണ് നമ്മൾ അറിയേണ്ടത്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച നതു മാം അഭിജാനന്തി തത്തേനാദസ്യ വന്ദിതേ. അപ്പോൾ ഭഗവാൻ ഈ ശ്ലോകത്തിൽ അവിധിപൂർവകം എന്ന് പറഞ്ഞത് കൊണ്ട് എന്താണ്? അവിധിപൂർവകമായിട്ട് നമ്മൾ ദേവന്മാരെ ആരാധിച്ചാൽ അത് അവിധിപൂർവകമാക്കുന്നു. അങ്ങനെ അവിധിപൂർവകമായിട്ട് നമ്മൾ ഒരു പൂജകൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലം എന്താകുന്നു? അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്.
സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. വീഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ അധപതിക്കുന്നു. അധപതിക്കുന്നത് എങ്ങനെ? മനുഷ്യജന്മം ലഭിച്ചിട്ടും അത് പൂർണ്ണതയ്ക്ക് വേണ്ടി നമ്മൾ പ്രയത്നിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് അടുത്ത ജന്മം നമുക്ക് എന്തായിരിക്കും ലഭിക്കുക എന്നുള്ള ഒരു ഗ്യാരണ്ടി നമുക്കില്ല. അതാണ് വീഴ്ച എന്ന് പറയുന്നത്. മനുഷ്യജന്മം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാതെ നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് ദേവന്മാരെ ആരാധിച്ച് അനുഗ്രഹങ്ങളെല്ലാം പറ്റി അതിന്റെ അനുഗ്രഹത്താൽ നമ്മൾ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അടുത്ത ജന്മം നമ്മുടെ കർമ്മഫലമായിട്ട് ഏത് ജന്മമാണോ, ഏത് ശരീരമാണോ ലഭിക്കേണ്ടത് അതിലേക്ക് നമ്മൾ പോകേണ്ടി വരും. പക്ഷേ ഇവിടെ ഭഗവാൻ പറയുന്നു, എന്നാൽ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നവർക്കാണെങ്കിലോ യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഹ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മതിയാചിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കുന്നു. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാകും ജനിക്കുക. എന്നാൽ എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ആ ഭഗവാനെ നമ്മൾ നേരിട്ട് ആരാധിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കും. അദ്ദേഹത്തോടൊപ്പം നമുക്ക് അവിടെ വസിക്കുവാൻ സാധിക്കും. അദ്ദേഹം ഇത് ഇവിടെ ഉറപ്പ് പറയുന്നു. ഭഗവത് ഉപാസനയിൽ മാത്രം താല്പര്യമുള്ള ശുദ്ധഭക്തൻ വൈകുണ്ഠ ലോകങ്ങളും കൃഷ്ണലോകവും പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ദേവോപാസന കൊണ്ട് സ്വർഗലോകങ്ങളിലും പിതൃപൂജ കൊണ്ട് പിതൃലോകങ്ങളിലും ദുർമന്ത്രവാദങ്ങൾ കൊണ്ട് പൈശാചക ലോകങ്ങളിലും എത്താനാവുമെങ്കിൽ ഒരു ശുദ്ധ കൃഷ്ണഭക്തന് എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയുന്നില്ല? അതാണ് പറയുന്നത്. ദേവന്മാരെ ഉപാസിച്ചു കഴിഞ്ഞാൽ ആ പ്രത്യേക ദേവന്റെ ഗ്രഹത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയും. പിതൃക്കളെ, നമ്മുടെ പൂർവികരെ നമ്മൾ ഉപാസിച്ചു കഴിഞ്ഞാൽ ആ പിതൃലോകത്തിലേക്ക് നമുക്ക് പോകാം. ഭൂതപ്രേതാദികളെ ഉപാസിച്ചാൽ അവരുടെ ലോകത്തിലേക്ക് പോകാം. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ലോകമുണ്ട്. അതുപോലെ ഭഗവാന്റേത് ആധ്യാത്മിക ലോകമാണ് എന്ന് മാത്രം. ഇവരുടേതെല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ ഭൂമിക്ക് ഉപരിയായിട്ടും താഴെയായിട്ടും എല്ലാം ഉള്ള ലോകങ്ങളാണ്. അപ്പോൾ ദേവന്മാരെയും പിതൃക്കളെയും പിന്നീട് ഭൂതപ്രേതാദികളെയും എല്ലാം ആരാധിച്ചാൽ ഭൂമിയിൽ നിന്ന് മുകളിലോട്ടും താഴോട്ടും എവിടേക്ക് അവരുടെ ഗ്രഹം എവിടെയാണോ അവിടേക്ക് നമ്മൾ പോയി ജനിക്കുന്നു. പക്ഷെ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആധ്യാത്മിക ലോകത്തിലേക്ക്, ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ നമുക്ക് മോചനം ലഭിച്ച് ആധ്യാത്മിക ലോകത്തിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അതിന് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ അപ്പോൾ എങ്ങനെ ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ ആരാധിച്ചാൽ എന്ന് ഭഗവാൻ പറയുന്നു. ഏതെല്ലാം വിധത്തിൽ എങ്ങനെയെല്ലാം നമുക്ക് ഭഗവാനെ ആരാധിക്കാം എന്ന് പറഞ്ഞു തരികയാണ്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അസ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ ആരാധന നമ്മൾ ഇങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ ഓരോരോ ശ്ലോകത്തിലായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാൻ നമ്മളോട് ഇങ്ങനെ പത്രമോ പുഷ്പമോ ഇലയോ പൂവോ എന്തെങ്കിലുമൊക്കെ അർപ്പിക്കാൻ പറയുന്നത്? ഭഗവാൻ അതിന്റെ എല്ലാം ആവശ്യമുണ്ടായിട്ടാണോ? ഒരിക്കലുമല്ല. കാരണം നമ്മൾ എന്തെങ്കിലും ത്യജിക്കണം, നമ്മൾ എന്തെങ്കിലും ഭഗവാന് കൊടുക്കണം. തിരിച്ച് എന്തിനു വേണ്ടിയിട്ട് കൊടുക്കണം? കാരണം നമുക്ക് തന്നിരിക്കുന്നത് എല്ലാം ഭഗവാനാണ്. നമ്മൾ ഇവിടെ ജനിച്ചു വരുമ്പോൾ എന്തെങ്കിലും നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എവിടെയായിരുന്നോ അവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഒന്നും കൊണ്ടുവന്നിട്ടില്ല. തിരിച്ചു പോകുമ്പോഴും നമുക്കൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. വേറൊരു ജന്മത്തിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണ് ഇവിടെ കാണുന്നതെല്ലാം നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലോ, അതെല്ലാം ഭഗവാൻ തന്നതല്ലേ. അപ്പോൾ ആ തന്നിരിക്കുന്ന ഭഗവാന് നമ്മൾ എന്തെങ്കിലും തിരിച്ചർപ്പിക്കേണ്ടേ? എങ്കിൽ മാത്രമേ അത് ത്യാഗമാകുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എല്ലാം സ്വീകരിക്കുന്ന സ്വാർത്ഥതയായിട്ട് മാറുന്നു. അതായത് ഒരാൾ നമുക്ക് എന്തെങ്കിലും തരുമ്പോൾ നമ്മൾ തിരിച്ച് അതിന്റെ ഒരു പ്രതിഫലമല്ല, നമ്മൾ അതിന് തിരിച്ച് ആ ഒരു സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന് തിരിച്ചെന്തെങ്കിലും അർപ്പിക്കണം. ഇപ്പോൾ കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് അച്ഛനും അമ്മയും ആരെങ്കിലും അവർക്ക് കാശ് കൊടുക്കും, മിഠായിയോ എന്തെങ്കിലും ചോക്ലേറ്റോ എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്, പോക്കറ്റ് മണി പോലെ. ആ കുട്ടികൾ അത് അവരുടെ സന്തോഷത്തിന് വേണ്ടി അവർ വാങ്ങിക്കുന്നു. പക്ഷേ അത് തിരിച്ച് അച്ഛനും അമ്മയ്ക്കും ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി കൊടുത്തു കഴിഞ്ഞാൽ
അച്ഛന്റെയും അമ്മയുടെയും കാശാണ് കുട്ടികൾ ഉപയോഗിച്ചത്, അവരുടെ സന്തോഷത്തിനാണ് അവർ വാങ്ങിയത്. എങ്കിലും അതൊരെണ്ണം ഒരു മിഠായി തന്റെ അച്ഛനും അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. കാരണം എന്റെ മകന് എനിക്കും തരാൻ തോന്നിയല്ലോ എന്നുള്ള ആ ഒരു ചിന്ത. അങ്ങനെ ഭഗവാൻ എന്തെങ്കിലും ആഗ്രഹം കൊണ്ടല്ല നമ്മൾ അങ്ങനെ കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെയോ അത് നമ്മൾ അച്ഛനമ്മമാർ അങ്ങനെ വിചാരിക്കുന്നത് ആ മക്കൾക്ക് സ്നേഹമുണ്ട് എന്ന് നമ്മൾ വിചാരിച്ച് അങ്ങനെ വിചാരിക്കും. അതുപോലെ തന്നെ ഇവിടെയും സ്നേഹത്തിന്റെ ഒരു പ്രതിഫലമാണ് അത് കാണിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഭഗവാന് വേണ്ടി എന്തെങ്കിലും അങ്ങനെ അർപ്പിക്കുമ്പോൾ നമുക്ക് എന്താണ് അതിന്റെ ഗുണമുണ്ടാകുക? നമ്മുടെ കർമ്മഫലത്തെ അതിനെ ഇല്ലാതാക്കുവാനുള്ള ശക്തിയുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ അത് പറയുന്നുണ്ട്. നിങ്ങൾ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും അർപ്പിക്കുമ്പോൾ അതുവഴി എന്ത് സംഭവിക്കുന്നു? നമ്മുടെ കർമ്മഫലത്തെ തന്നെ ഇല്ലാതാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെയുള്ള ഉപദേശങ്ങളെല്ലാം തരുന്നത്. എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ അകപ്പെട്ടു പോയി, ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്രാപിക്കാം എന്നുള്ള ഓരോരോ വഴികൾ ഓരോരോ അധ്യായത്തിലായിട്ട് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ ഭഗവാൻ ഇത്രമാത്രമേ നമ്മളോട് ചോദിക്കുന്നുള്ളൂ. ഒരു ഇലയോ പൂവോ ഫലമോ വെള്ളമോ ഇതെല്ലാം എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകും. എത്ര പാവപ്പെട്ടവരാണെങ്കിലും ഇതൊന്നും ഇല്ലാതെ ഇരിക്കില്ല. അപ്പോൾ നമുക്ക് വളരെ വലിയ സമ്പത്ത് വേണം, എന്നിട്ട് വേണം നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ. അങ്ങനെ ഇല്ല. സാധാരണ ഒരാൾക്ക് പോലും ഭഗവാനെ ശ്രദ്ധാഭക്തി ഉണ്ടെങ്കിൽ അതുവഴി ആരാധിക്കാവുന്ന തരത്തിലാണ് ഭഗവാൻ നമുക്ക് ഉപദേശങ്ങൾ തന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഒരു തുളസി ചെടി ഇല്ലാത്ത വീടുകൾ പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. ഒരു തുളസി ചെടി നമ്മുടെ വീട്ടിന്റെ മുന്നിൽ നട്ടു വളർത്തുക, ദിവസവും അതിന്റെ ഒരു കതിരെടുത്തിട്ട് ഭഗവാൻ അർപ്പിക്കുക. അല്ലെങ്കിൽ പൂക്കൾ ഇല്ലാത്ത നമ്മൾ അലങ്കാരത്തിന് വേണ്ടി ഭംഗിക്ക് വേണ്ടി അനേകം ചട്ടികളിൽ അനേകം പൂക്കളെല്ലാം വളർത്തുന്നുണ്ട്. പക്ഷെ ഭഗവാൻ അർപ്പിക്കാൻ വേണ്ടി നല്ല സുഗന്ധമുള്ള എന്തെങ്കിലും ഒരു പൂക്കൾ വളർത്തി അത് ദിവസവും ഭഗവാന് ഭക്തിയോടുകൂടി അർപ്പിക്കുക. എന്റെ ഒരു സേവനം, എന്റെ ഒരു അർപ്പണമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ നമുക്ക് എന്തെല്ലാം തന്നിരിക്കുന്നു. ഒരു അംഗവൈകല്യമൊന്നും ഇല്ലാത്ത ഒരു ശരീരം തന്നിരിക്കുന്നു ഭഗവാൻ. അദ്ദേഹത്തിന്റെ കരുണ കൊണ്ടാണിത്. ഭഗവാൻ അതെല്ലാം പോകട്ടെ, ഈ സത്സംഗത്തിന് ഒരു അവസരം ഭഗവാന്റെ കരുണ കൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നു. പ്രത്യുപകാരമായിട്ട് ഇത്രയെങ്കിലും ഭഗവാനെ സമർപ്പിക്കണം നമ്മൾ. കാരണം അതുവഴി അദ്ദേഹത്തിന്റെ ആ കരുണയ്ക്ക് പാത്രീഭൂതരാകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഫ്രൂട്ട്സ് നമുക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം വാങ്ങിച്ചു വെക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും ഒരെണ്ണം ശുദ്ധമായിട്ട് നമ്മുടെ ഹൃദയവും ഇന്ദ്രിയങ്ങളും എല്ലാം ശുദ്ധമായിട്ട് ഒരു ശുദ്ധമായ പാത്രത്തിൽ അതെടുത്തിട്ട് ഭഗവാന് സമർപ്പിക്കുക. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം, ഒരു ഭക്തൻ ഭഗവാന്റെ മുന്നിൽ അനേക വിധത്തിലുള്ള പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കുന്നു. അതുവഴി ഭഗവാൻ അതെല്ലാം വിശന്നിരിക്കുകയാണ്, എനിക്ക് വേഗം കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുകയല്ല. കാരണം ആ ഭഗവാന്റെ അനുഗ്രഹമാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്, അദ്ദേഹത്തിന്റെ കരുണയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അതുവഴി നമുക്ക് പരിശുദ്ധരാകുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ശാശ്വത ആനന്ദം അനുഭവിക്കാകുന്ന അക്ഷയമായ ആനന്ദധാമത്തിൽ എത്തുന്നതിന് ബുദ്ധിമാനായ ഒരാൾ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും അതീന്ദ്രിയ പ്രേമ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയുമാണ് വേണ്ടത്. ആശ്ചര്യപരമായ ഈ ഫലം നേടുന്നതിനുള്ള പ്രക്രിയ അനായാസവും പരമദരിദ്രർക്കും യാതൊരു യോഗ്യതകളില്ലാത്തവർക്ക് പോലും വിശ്വാസത്തോടെ അനുഷ്ഠിക്കാവുന്നതുമാണ്. ഭഗവാന്റെ ശുദ്ധഭക്തനായിരിക്കണം എന്നേയുള്ളൂ. ഭക്തൻ ആര് എന്നതിലും ഏത് നിലയിലുള്ളവൻ എന്നതിലും കാര്യത്തിൽ പ്രസക്തിയില്ല. ഒരു ഇലയോ പഴമോ അല്പം ജലമോ നിഷ്കപടമായ സ്നേഹത്തോടെ ഭഗവാന് സമർപ്പിക്കുക, അത്ര മാത്രമേ ഭഗവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു ഇലയോ അല്ലെങ്കിൽ തുളസി ഇല അല്ലെങ്കിൽ ഒരു പൂവ് അല്ലെങ്കിൽ ഫലങ്ങൾ എന്തെങ്കിലും അല്ലെങ്കിൽ പാല് അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും ഭഗവാന് ദിവസവും സമർപ്പിക്കുക. നമ്മൾ 3 നേരവും ആഹാരം കഴിക്കുന്നുണ്ട്, ഒരു നേരം അല്ലെങ്കിൽ 2 നേരം ഭഗവാൻ എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കുക. അതുവഴി ആ ത്യാഗം എന്നുള്ള ഒരു മനോഭാവം നമ്മിലും വളർന്നു വരുന്നു. അവിടുന്നത് സന്തോഷത്തോടെ കൈക്കൊള്ളുന്നത് നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. പ്രേമപൂർവമായ സേവനം മാത്രമേ കൃഷ്ണൻ ആവശ്യപ്പെടുന്നുള്ളൂ. തന്റെ ഭക്തൻ തരുന്ന കൊച്ചു പൂവും കൂടി അദ്ദേഹം സ്വീകരിക്കും. ഭക്തിയില്ലാത്തവന്റെ ഒരു ഉപഹാരവും അദ്ദേഹം കൈക്കൊള്ളുകയില്ല. അദ്ദേഹത്തിന് മറ്റാരുടെയും ഉപഹാരങ്ങൾ ആവശ്യമില്ല. സ്വയം പര്യാപ്തനാണ് അദ്ദേഹം. സ്വരാട്ട് എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. അദ്ദേഹത്തിന് ആരുടെയും ഒന്നും ആവശ്യമില്ല. ഈ ജഗത്തിന്റെ തന്നെ പിതാവായ അദ്ദേഹത്തിന് നമ്മൾ തരുന്ന ഒരു കൊച്ചു പൂവ് കൊണ്ട് എന്താണ് ആവശ്യമുള്ളത്? പക്ഷേ അദ്ദേഹം പ്രേമപൂർവം ഭക്തിപൂർവം നമുക്ക് ഭഗവാൻ അർപ്പിക്കണമെന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ എന്തർപ്പിച്ചാലും അതിലുള്ള ഭക്തിയെ അദ്ദേഹം സ്വീകരിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ അമൃത തുല്യമായ അനുഗ്രഹം നമ്മൾ ആ അർപ്പിക്കുന്ന വസ്തുവിൽ ഭഗവാൻ നിക്ഷേപിക്കുന്നു. അത് നമ്മൾ തിരിച്ചു സ്വീകരിക്കുമ്പോൾ അത് നമുക്ക് ആ ഒരു നമ്മുടെ അവബോധത്തെ പരിശുദ്ധമാക്കുവാൻ തക്ക പ്രാപ്തിയുള്ളതായിരിക്കും. ഭക്തന്റെ ഉപകാരം സ്വീകരിക്കുന്നത് സ്നേഹവാത്സല്യങ്ങളുടെ കൈമാറ്റം എന്ന നിലയിലാണ്. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുക എന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അതിനു വേണ്ടിയിട്ടുള്ള ഓരോ സ്റ്റെപ്പുകളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം മാത്രമാണ് കൃഷ്ണ സാമീപ്യത്തിനുള്ള മാർഗം എന്ന സത്യത്തെ ഊന്നി പറയുകയാണ് ഈ ശ്ലോകത്തിൽ. രണ്ടിടത്ത് ഭക്തി എന്ന വാക്ക് ആവർത്തിച്ചതിന്റെ ഉദ്ദേശം അതാണ് എന്ന് പറയുന്നു. ഭക്തി ഭക്ത്യാ പ്രയച്ഛതി, ഭക്തി ഉപഹൃതം എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഭക്തിയോട് കൂടി വേണം നമ്മൾ സമർപ്പിക്കുവാൻ. ഭക്തിയില്ലാതെ നമ്മൾ എന്തെല്ലാം വൈഡൂര്യം കൊണ്ടുവന്ന് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കുകയില്ല. പക്ഷെ ഭക്തിയോട് കൂടി ഒരു തുളസി ഇല സമർപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിന്റെ പുറകിൽ രുക്മിണി സത്യഭാമമാരുടെ ഒരു കഥയുണ്ട്. നിങ്ങൾ എല്ലാവരും കേട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് സത്യഭാമയ്ക്ക് തനിക്ക് തന്റെ അച്ഛൻ, സത്യഭാമയുടെ അച്ഛൻ ഒരു സ്യമന്തകമണി കൈവശമുള്ള സത്രാജിത്തായിരുന്നു. ആ സ്യമന്തകമണി എന്നുള്ളത് സത്രാജിത്തിന് സൂര്യഭഗവാൻ അനുഗ്രഹമായിട്ട് കൊടുത്തതാണ്. ആ സ്യമന്തകമണി എന്ത് ചെയ്യും? ദിവസവും ഇത്രയും തോല സ്വർണം ആ സ്യമന്തകമണി കൈവശമുള്ളവന് കൊടുക്കും. അങ്ങനെ സത്രാജിത്ത് വലിയ പണക്കാരനായി. പക്ഷെ ഭഗവാൻ പറഞ്ഞു അത് നിങ്ങൾക്ക് അപകടമാകും, അതുകൊണ്ട് ആ സമന്തകമണിയെ രാജാവിന് ഏൽപ്പിച്ചോളൂ. അപ്പോൾ രാജാവിന് പട്ടാളക്കാരും പരിചാരകരും എല്ലാം ഉള്ളത് കൊണ്ട് ആരും അദ്ദേഹത്തെ ഉപദ്രവിക്കില്ല. പക്ഷെ നിങ്ങൾ അത് കൈവശം വെച്ചാൽ ആരെങ്കിലും സ്വർണത്തിന് ആഗ്രഹമുള്ളവർ അത് മോഷ്ടിച്ചാലോ എന്നെല്ലാം വെച്ചിട്ടാണ് കൃഷ്ണൻ പറഞ്ഞത്. പക്ഷേ സത്രാജിത്ത് അത് കേട്ടില്ല. ഒരു ദിവസം സത്രാജിത്തിന്റെ അനുജൻ പ്രസേനജിത്ത് ഈ മണിയും കഴുത്തിലിട്ടുകൊണ്ട് കാട്ടിലേക്ക് പോയി വേട്ടയാടാൻ. ആ പോകുന്ന വഴിക്ക് ഒരു സിംഹം സത്രാജിത്തിന്റെ കഴുത്തിലെ മണിയുടെ തിളക്കം കണ്ടിട്ട് അതൊരു ഭക്ഷിക്കാനുള്ള വസ്തുവാണ് എന്ന് പറഞ്ഞ് പ്രസേനജിത്തിനെ ആക്രമിച്ച് അയാളെ വധിച്ചു. പ്രസേനജിത്തിനെ കാണുന്നില്ല, സമന്തകമണിയും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ സത്രാജിത്ത് ഭഗവാന്റെ മേൽ ആരോപണം ഉന്നയിച്ചു. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് സമന്തകമണി എനിക്ക് തരൂ എന്ന്. അപ്പോൾ കൃഷ്ണനാണ് ഇത് മോഷ്ടിച്ചത് എന്നുള്ള പേരായി കൃഷ്ണന്റെ മേൽ. ഭഗവാൻ എന്ത് ചെയ്തു? ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടി കാട്ടിലേക്ക് പോകുമ്പോൾ പ്രസേനജിത്ത് അവിടെ മരിച്ചു കിടക്കുന്നു. മണി കാണാനുമില്ല. സിംഹത്തിന്റെ കാലടിപ്പാടുകളെല്ലാം കണ്ടു. അപ്പോൾ മനസ്സിലായി പ്രസേനജിത്ത് ഈ സമന്തകമണി അണിഞ്ഞുകൊണ്ട് കാട്ടിലേക്ക് വന്നു. സിംഹം അയാളെ വധിച്ചു. പക്ഷെ മണി എവിടെ പോയി? മണി അന്വേഷിച്ച് കൃഷ്ണനും മറ്റുള്ളവരും അനേക ദൂരം പോയി കഴിഞ്ഞപ്പോൾ ആ സിംഹവും മരിച്ചു കിടക്കുന്നത് കണ്ടു. അടുത്ത് തന്നെ ഒരു ഗുഹയിലേക്ക് പോകുന്ന കാലടിപ്പാടുകൾ കണ്ടു. അത് ജാംബവാൻ എന്നുള്ള ഒരു കരടിയുടെ ഗുഹയായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയിട്ട് ആ ജാംബവാനുമായിട്ട് യുദ്ധം. ജാംബവാൻ ശ്രീരാമചന്ദ്രന്റെ കാലത്തിലെ ശ്രീരാമചന്ദ്രന്റെ സേവകനാണ്. അപ്പോൾ ആ ജാംബവാന്റെ കയ്യിൽ നിന്ന് ആ സമന്തകമണി വാങ്ങിച്ച് സത്രാജിത്തിന് തിരിച്ചു കൊടുത്തു. സത്രാജിത്ത് സന്തോഷത്തോടു കൂടി തനിക്ക് പറ്റിയ തെറ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്റെ മകളായ സത്യഭാമയെ ഭഗവാന് വിവാഹം കഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ സത്യഭാമയ്ക്ക് ഒരു അഹങ്കാരമുണ്ടായിരുന്നു. തനിക്ക് വളരെയധികം കൃഷ്ണന് പ്രിയപ്പെട്ടവളാണ് താൻ, തനിക്ക് വളരെയധികം സമ്പത്തുണ്ട് എന്നെല്ലാമുള്ള ഒരു അഹങ്കാരം സത്യഭാമയ്ക്ക് ഉണ്ടായിരുന്നു. ഒരു ദിവസം നാരദ മഹർഷി അവിടേക്ക് വന്നപ്പോൾ നാരദ മഹർഷി ഈ ഭാര്യമാർക്ക് എല്ലാവരിലും വെച്ചിട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ കൃഷ്ണനോട് സ്നേഹം, അല്ലെങ്കിൽ കൃഷ്ണൻ ആരോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം എന്നെല്ലാമുള്ള ഒരു അന്വേഷണത്തിന് ആരംഭിച്ചു. അപ്പോൾ ഈ സത്യഭാമയുടെ അഹങ്കാരം തീർക്കണമെന്ന് കൃഷ്ണനും ആഗ്രഹമുണ്ടായിരുന്നു. സത്യഭാമയ്ക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. രുക്മിണിയാണ് ആദ്യ പത്നി ഭഗവാന്റെ. പക്ഷെ രുക്മിണിയേക്കാൾ ഭഗവാൻ ഇഷ്ടം എന്നോടാണ്, എനിക്കാണ് ഭഗവാനോട് കൂടുതൽ സ്നേഹം എന്നുള്ള ഒരു അഹങ്കാരം സത്യഭാമയ്ക്ക് ഉണ്ടായിരുന്നു. അത് തീർക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നാരദ മഹർഷിയെ കൊണ്ട് ഇങ്ങനെയൊരു കാര്യം ചെയ്യിച്ചതാണ് ഭഗവാൻ. അപ്പോൾ സത്യഭാമ പറഞ്ഞു, ഭഗവാന് കൂടുതൽ ഇഷ്ടം എന്നോടാണ്. അപ്പോൾ എത്രമാത്രം സ്നേഹം ഭഗവാനോട് സത്യഭാമയ്ക്ക് എത്രമാത്രം സ്നേഹമുണ്ട് എന്ന് അളന്നു നോക്കണം. അളന്നു നോക്കുന്നത് എങ്ങനെയാണ്? ഭഗവാനെ ഒരു ത്രാസിലിരുത്തി. സത്യഭാമ എന്ത് ചെയ്തു? അളക്കാൻ വേണ്ടി ഭഗവാൻ ഇവിടെ പറയുന്നത് ഭഗവാനോട് ഭക്തി ചെയ്യുക എന്നാണ് പറഞ്ഞത്. ഭക്തിപൂർവം നമ്മൾ എന്തർപ്പിക്കുന്നുവോ അതെല്ലാം ഭഗവാൻ സ്വീകരിക്കുമെന്ന് പറഞ്ഞു.
പക്ഷേ സത്യഭാമ തന്റെ മനസ്സിലെ അഹങ്കാരം മൂലം തന്റെ കയ്യിലുള്ള ആ പണ്ടങ്ങളും സ്വർണങ്ങളും അതെല്ലാം ആഭരണങ്ങളെല്ലാം ഇനിയൊരു ത്രാസിൽ വെച്ചു. ഭഗവാനുമായിട്ട് ഈ ഭൗതിക വസ്തുക്കളെ ഒരു തുലനം ചെയ്ത് നോക്കിയാൽ അതെങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ ഭഗവാന്റെ ത്രാസ് മാത്രം നിലത്ത് തന്നെയിരുന്നു. അത് സത്യഭാമ തന്റെ കയ്യിലുള്ളതെല്ലാം ആ മറ്റേ ത്രാസിൽ വെച്ചിട്ടും ഭഗവാൻ ഉയർന്നില്ല, ഈക്വൽ ആയില്ല. അപ്പോൾ സത്യഭാമയ്ക്ക് വളരെയധികം വിഷമമായി. ഭഗവാനോടുള്ള തന്റെ സ്നേഹത്തിന് ഇത്രമാത്രമേ മൂല്യമുള്ളൂ, ഇത്ര മാത്രമോ എന്നല്ല, ഒരു മൂല്യവും ഇല്ലല്ലോ എന്ന് സത്യഭാമയ്ക്ക് വളരെയധികം വിഷമമായി. അപ്പോൾ നാരദ മഹർഷി രുക്മിണിയോട് പറഞ്ഞു, രുക്മിണി, ഇതിന് എന്താണ് ഒരു പരിഹാരം? ഭഗവാനിൽ എത്രമാത്രം നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമുണ്ട് എന്ന് എങ്ങനെയാണ് അറിയുക? എങ്ങനെയാണ് അളക്കുക ഭഗവാനോടുള്ള സ്നേഹത്തെ? ഭഗവാനോടുള്ള സ്നേഹത്തെ എങ്ങനെ അളക്കുവാൻ സാധിക്കും? ഭക്തി കൊണ്ട്. രുക്മിണി എന്ത് ചെയ്തു? ഒരു തുളസിയില, ആ തുളസിയില ഭക്തിപൂർവം ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ആ ഭഗവാനോടൊപ്പമുള്ള മറ്റേ ത്രാസിൽ വെക്കുന്നതും ആ ത്രാസ് താഴേക്ക് പോയി ഭഗവാൻ ഉയർന്നു. അപ്പോൾ നമ്മൾ ഭഗവാനെ അളക്കുകയോ ആ ഭഗവാനോട് എന്തിനോടെങ്കിലും തുലനം ചെയ്യുകയല്ല വേണ്ടത്. പിന്നെയോ ഭക്തി പുരസരം അദ്ദേഹത്തെ സേവിക്കുക. അദ്ദേഹം നമ്മുടെ ഭക്തി മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, അദ്ദേഹത്തിന് വേറെ ഒന്നിന്റെയും ആവശ്യമില്ല. നമ്മൾ ആ ഭഗവാന്റെ മക്കളായതുകൊണ്ട് ആ പിതാവ് തീർച്ചയായിട്ടും ആഗ്രഹിക്കുമില്ലേ മക്കൾ തന്നെ സ്നേഹിക്കണമെന്ന്? ആ സ്നേഹമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. നമ്മൾ എല്ലാവരും ഭഗവത് അംശമായ ഭഗവാന്റെ മക്കളാണ്. ഭഗവാൻ യഥാർത്ഥത്തിൽ സ്വാഭാവികമായിട്ട് ആഗ്രഹിക്കുന്നു നമ്മൾ എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കണം, അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ധാമത്തിൽ വസിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഓരോ പോംവഴികൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നു. നമുക്ക് ഭഗവാനോടുള്ള നമ്മുടെ ബന്ധത്തെ കുറിച്ച് നമുക്ക് ഓർമ്മയില്ല, അജ്ഞാനത്തിലാണ്. പക്ഷെ ആ അജ്ഞാനം നീക്കി നമ്മുടെ ഭഗവാനോടുള്ള ബന്ധത്തെ ഓർമ്മിപ്പിക്കുവാനായിട്ട് അദ്ദേഹം ഇങ്ങനെ ഓരോ ആ ഭക്തിയുടെ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഭക്തി ഇല്ലാത്തവരിൽ നിന്ന് ഒന്നും ഭഗവാൻ സ്വീകരിക്കുകയില്ല. എത്രമാത്രം പണക്കാരനായിക്കോട്ടെ, എന്തുമാത്രം അവരുടെ കയ്യിൽ ഉണ്ടായിക്കോട്ടെ, ഭക്തിയോടെ അല്ല ഭഗവാനെ സേവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒന്നും തന്നെ സ്വീകരിക്കുകയില്ല. അതുകൂടാതെ അവരുടെ കർമ്മഫലത്തെ നീക്കുവാനും സാധ്യമല്ല. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ മനസ്സിൽ ഭഗവാനോടുള്ള ആ ഭക്തിയാണ്. ലളിതമായ സസ്യാഹാരങ്ങൾ ഉണ്ടാക്കി ഭഗവാൻ കൃഷ്ണന്റെ വിഗ്രഹത്തിനോ ചിത്രത്തിനോ മുന്നിൽ വെച്ച് നിവേദിക്കുകയും നമസ്കരിക്കുകയും ആ വിനയ ഉപഹാരം കൈക്കൊള്ളാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും, ശരീരം വിശുദ്ധമാകും. സർവോപരി ഈ നിവേദ്യാർപ്പണം പ്രേമഭാവത്തോടെ ആയിരിക്കണം. സർവ ഐശ്വര്യ നിദാനമായ കൃഷ്ണന് ആഹാരത്തിന്റെ ആവശ്യമില്ല. എങ്കിലും നിവേദ്യം അർപ്പിച്ച് തന്നെ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഭക്തനിൽ നിന്ന് അദ്ദേഹം അത് സ്വീകരിക്കും. നിവേദ്യം ഉണ്ടാക്കുന്നതിലും വിളമ്പുന്നതിലും കൃഷ്ണന് അർപ്പിക്കുന്നതിലും മുഖ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? എല്ലാം കൃഷ്ണ പ്രേമത്തോടെ നമ്മൾ അനുഷ്ഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത് തപസ്യസി കൗന്ദേയ തത്പുരുഷമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, യത് കരോഷി എന്ത് പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നുവോ, യത് അശ്നാസി എന്ത് നിവേദിക്കുന്നുവോ അല്ലെങ്കിൽ എന്ത് ഭക്ഷിക്കുന്നുവോ, യത് ജുഹോഷി എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, ദദാസിയത്ത് എന്ത് ദാനം ചെയ്യുന്നുവോ, എല്ലാം എന്ത് ചെയ്യണം? അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്? എല്ലാം ഭഗവാൻ അർപ്പിക്കണമെന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ശുഭാശുഭ ഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈഹി സന്യാസയോഗ യുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത് എനിക്കെല്ലാം അർപ്പിക്കൂ എന്ന്, ഭഗവാന് വേണ്ടിയിട്ടല്ല. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് വഴി നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കി നമുക്ക് ആ പാപപരിക്രമങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് ഭഗവാൻ നമുക്ക് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കൃഷ്ണനുള്ള വഴിപാടായിട്ട് നമ്മൾ ചെയ്യണം. എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, എല്ലാ കാര്യങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാനുള്ള വഴിപാടായിട്ട് നമ്മൾ ചെയ്യുക.
അങ്ങനെ ശുദ്ധഭക്തരുടെയും ഞങ്ങളുടെയും വഴിപാടുകളിൽ എന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ ഗുണനിലവാരം. ശുദ്ധഭക്തന്മാർ മനസ്സിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ചിന്തയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വഴിപാട് എന്ന് പറയുമ്പോൾ നമ്മൾ കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഭക്തി ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഭഗവാൻ പറയുന്നു ഭക്തി ഇല്ലെങ്കിലും നമ്മൾ ഭഗവാൻ അർപ്പിച്ച് ചെയ്തത് കൊണ്ട് കർമ്മഫലത്തിൽ നിന്ന് മുക്തരാകുവാൻ സാധിക്കുമെന്ന്. അപ്പോൾ അത് പരസ്പര ബന്ധത്തിന്റെ ഗുണനിലവാരം നമ്മുടെ ഭക്തിക്ക് ആനുപാതികമായി കൃഷ്ണൻ പ്രത്യുപകാരം ചെയ്യുന്നു. അപ്പോൾ ആ ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാനെ തന്നെ പ്രാപിക്കുവാൻ സാധിക്കും. അല്ല ഭക്തി ഇല്ലെങ്കിലും നിഷ്കാമനായിട്ട് നമ്മൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിലോ ആ നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും എന്നിവിടെ പറയുന്നു. ജീവിതകാലം മുഴുവൻ ഭഗവാൻ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ച ഒരാൾ മരണാനന്തരം വൈകുണ്ഠ പദത്തിലെത്തി കൃഷ്ണന്റെ നിത്യ സഭജയിൽ ഏർപ്പെടുത്തക്കവണ്ണം പരിപൂർണതയാർജിക്കുമെന്ന് ഈ പദ്യം വെളിവാക്കുന്നു. അപ്പോൾ ജീവിതകാലം മുഴുവൻ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനാകുന്നു. കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനായി പരിശുദ്ധനാകുമ്പോൾ നമ്മൾക്ക് എന്ത് സംഭവിക്കുന്നു? ഭഗവാനോടുള്ള ഭക്തിയുത സേവനം അല്ലെങ്കിൽ ഭക്തി വർദ്ധിച്ചു വരുന്നു. അങ്ങനെ നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ കർമ്മഫലത്തെ ഇല്ലാതാക്കുക. കർമ്മഫലം ഇല്ലാതായാൽ നമ്മുടെ അവബോധം പരിശുദ്ധമാകുന്നു. പരിശുദ്ധമായ അവബോധത്തിൽ നമുക്ക് ആധ്യാത്മികമായ ജ്ഞാനം, ഭഗവാനുമായിട്ട് നമ്മുടെ ബന്ധത്തെക്കുറിച്ച് നമുക്ക് അറിയുവാൻ സാധിക്കുന്നു. അങ്ങനെ ആ ഭഗവാനെ സേവിച്ച് പരമപദം പോകുവാനും സാധിക്കുന്നു. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. അപ്പോൾ ഭഗവാൻ പറയുന്നത് എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമല്ലേ? ഭഗവാനാണ് എല്ലാവരുടെയും പിതാവ് എന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ ആരോടും പക്ഷപാതമില്ല, എല്ലാവരോടും തുല്യതയിലാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഭഗവാനെ ആരെങ്കിലും ശ്രദ്ധാഭക്തിയോടുകൂടി സേവിക്കുമ്പോൾ, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കുമ്പോൾ, അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ അങ്ങനെയുള്ളവരോട് ഭഗവാൻ കുറച്ച് കരുണ കൂടുതൽ കാണിക്കുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്, എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുന്നു. അവരുടെ സംരക്ഷണം ഭഗവാൻ തന്നെ സ്വയം ഏറ്റെടുക്കുന്നു. നേരത്തെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ആ യോഗക്ഷേമം വഹാമ്യഹം, അങ്ങനെയുള്ളവരോട് ഭഗവാൻ, അങ്ങനെയുള്ളവരുടെ യോഗക്ഷേമം ഭഗവാൻ സ്വയം ഏറ്റെടുക്കുന്നു. പക്ഷേ ഭഗവാനെ അറിയാത്തവർക്ക് അവരോട് ഭഗവാൻ പക്ഷപാതമൊന്നും കാണിക്കുന്നില്ല. അവരുടെ ആഗ്രഹം എന്താണോ അത് സാധിപ്പിച്ചു കൊടുക്കും. പിന്നീട് അവരുടെ കർമ്മഫലം അവർ അനുഭവിക്കുന്നത്, അതിന് ഭഗവാൻ ഒന്നും ഇടപെടില്ല. കാരണം ഭഗവാനോട് ഭക്തിയുടെ സേവനം ചെയ്താൽ അതെല്ലാം മാറ്റിക്കൊടുക്കാമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അവർ ചെയ്യുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഭഗവാൻ നിഷ്പക്ഷനായിട്ട് നിൽക്കുന്നു. അവരുടെ പ്രവൃത്തിയെ ഭഗവാൻ ഒന്നിലും ഇടപെടുന്നില്ല. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഭഗവാന്റെ ഭക്തന്മാർ അഭിചേസു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹാം. അങ്ങനെയുള്ള ഒരു ഭക്തൻ എപ്പോഴെങ്കിലും ഒരു വഴിതെറ്റി പോയി എന്ന് നമുക്ക് തോന്നിയാലും അയാൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അയാൾ ഭക്തനായിട്ട് തന്നെ കരുതണം. കാരണം ക്രമേണ അദ്ദേഹത്തിന് ആ ഒരു അവബോധത്തോടു കൂടി ഭഗവാന്റെ കരുണയാൽ അവബോധം തിരിച്ചു കിട്ടി അദ്ദേഹം തിരിച്ച് ഒരു ഭക്തനായിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ജഗായി മഥായി എന്നീ രണ്ടു പേരുടെ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അവർ രണ്ടുപേരും ആ ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുമ്പോൾ അവിടെ രണ്ട് റൗഡികൾ ഉണ്ടായിരുന്നു, ജഗായി മഥായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിത്യാനന്ദ പ്രഭു അവരുടെ ദുഷ്പ്രവൃത്തികൾ കണ്ടിട്ട് അവരെ എങ്ങനെയെങ്കിലും കൃഷ്ണ ഭക്തരാക്കണം, അവരിങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ കർമ്മഫലം കൂടിയിട്ട് അവർ അധപ്പതിക്കുമല്ലോ എന്ന് വെച്ചിട്ട് അവർക്ക് കൃഷ്ണാവബോധത്തിന്റെ ഉപദേശങ്ങൾ കൊടുക്കുവാൻ തുനിഞ്ഞപ്പോൾ
അവർ എന്ത് ചെയ്തു? നിത്യാനന്ദ പ്രഭുവിനെ ആക്രമിക്കാൻ മുതിർന്നു. അത് ചൈതന്യ മഹാപ്രഭുവിന് മനസ്സിലായി. അദ്ദേഹം ഉടനടി അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ആ ജഗായി മഥായിനെ വധിക്കുവാൻ തന്നെ പുറപ്പെട്ടു. അപ്പോൾ നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തെ തടയുന്നതാണ് ഈ ചിത്രം. നിത്യാനന്ദ പ്രഭു പറഞ്ഞു, അങ്ങയുടെ ഈ അവതാരത്തിൽ അങ്ങ് ആയുധം എടുക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ ഇത്രമാത്രം എന്നെ ദ്രോഹിച്ചാലും അവരോട് കരുണ കാട്ടണം. എല്ലാ ജീവജാലങ്ങൾക്കും ഈ അവതാരത്തിൽ അദ്ദേഹം എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൃഷ്ണന്റെ ഭക്തി പ്രദാനം ചെയ്യാമെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് ചൈതന്യ മഹാപ്രഭു. അതുകൊണ്ട് ഇവരിൽ കരുണ കാട്ടി ഇവരിൽ അങ്ങയുടെ ഭക്തി വളർത്തുവാനായിട്ട് അവരെ അനുഗ്രഹിക്കണമെന്ന് നിത്യാനന്ദ പ്രഭു അപേക്ഷിക്കുന്നു. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെയും ചൈതന്യ മഹാപ്രഭുവിന്റെയും ആ അപേക്ഷ മൂലം, ചൈതന്യ മഹാപ്രഭുവിനോടുള്ള അപേക്ഷ മൂലം, ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹത്താൽ ആ ജഗായി മഥായി അവർ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീഴുകയും തെറ്റ് മനസ്സിലാക്കി അവർ ക്രമേണ ആ ഭക്തിയിലേക്ക് വളരുകയും ചെയ്തു എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന ആ സ്റ്റോറി. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത്, ഒരു ഭക്തൻ എത്രമാത്രം ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരാൾ എത്രമാത്രം ദുഷ്കർമ്മങ്ങൾ ചെയ്താലും ഭഗവാന്റെ ഭക്തിയിലേക്ക് അയാൾക്ക് വരുവാൻ സാധിച്ചാൽ ആ ഭക്തിയുടെ സേവനങ്ങൾ മൂലം അയാളുടെ ആ കർമ്മഫലം എല്ലാം തീർന്നു പോകുന്നു. അയാളെ പാപിയായിട്ട് കരുതരുത് എന്നിവിടെ പറയുന്നു. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്തഃ പ്രണശ്യതി. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമില്ല എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നു. കാരണം ഭഗവാന്റെ ഭക്തനായി തീരുക എന്നുള്ളത് വളരെ വളരെ അപൂർവമായ സംഗതിയാണ്. ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ജ്ഞാനം ലഭിച്ചാൽ പോലും ഭഗവാന്റെ ഭക്തനാകുക എന്നുള്ളതിന് ബഹുനാം ജന്മനാമന്തേ അനേകം ജന്മങ്ങൾ എടുക്കുന്നു. അപ്പോൾ ഒരാൾക്ക് പെട്ടെന്നൊന്നും ഭക്തനാകുവാനായിട്ട് സാധ്യമല്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ ഭഗവാന്റെ ഭക്തനാകുക എന്നുള്ളത് വളരെ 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 വിരളമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഒരാൾ എത്രമാത്രം പാപിയാണെങ്കിലും സത്സംഗത്തിലൂടെ അയാൾക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് വരുവാൻ സാധിച്ചാൽ അയാളുടെ പാപകർമ്മങ്ങളെല്ലാം അങ്ങനെ തന്നെ ഇല്ലാതാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്നിവിടെ ഭഗവാൻ പറയുന്നു. മാം ഹി പാർത്ഥവ്യഭാശ്രിത്യ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ആ ശ്ലോകത്തിന്റെ ഇവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നു. ഒരു ഭക്തൻ അപൂർണനാണെങ്കിൽ പോലും കൃഷ്ണൻ അവനെ സാധുവായി കണക്കാക്കുന്നു. എന്തുകൊണ്ടാണ് കൃഷ്ണൻ അപൂർണനായ ഭക്തനെ സാധുവായി കണക്കാക്കുന്നത്? കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അവൻ വേഗം ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. അപ്പോൾ ഭക്തൻ ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ചിലപ്പോൾ നമുക്ക് അടിതെറ്റി എന്ന് വരാം. എന്തെങ്കിലും പാപകർമ്മങ്ങളോ എന്തെങ്കിലും കുഴപ്പങ്ങളോ നമ്മൾ അറിയാതെ പോലും ചെയ്താലും അദ്ദേഹത്തിന് ആ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഉദ്ധരിച്ച് മുകളിലേക്ക് വരുവാൻ സാധിക്കുമെന്ന് പറയുന്നു ഭഗവാൻ. അതായത് ദൃഢവിശ്വാസം മൂലം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് മൂലം അദ്ദേഹത്തിന് ആ ഒരു ഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. മാം ഹി പാർത്ഥവ്യഭാശ്രിത്യ യേപി സ്യുഹു പാപയോനയഃ സ്ത്രീയോ വൈശ്യാസ്തദാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കണമെന്നുണ്ടെങ്കിൽ ജാതി മത വർണ്ണ വ്യവസ്ഥകളൊന്നുമില്ല. നമ്മൾ ആരാണ് എന്നുള്ളത് പ്രശ്നമേ അല്ല. ഭഗവാനെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക എന്നത് മാത്രമാണ് ഇവിടെ മുഖ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏത് കുലത്തിൽ പിറന്നു, ഏത് ജാതിയിൽ പിറന്നു, എത്രമാത്രം സമ്പത്തോടു കൂടി പിറന്നു, ഐശ്വര്യത്തോടു കൂടി പിറന്നു, ഒന്നും ഇവിടെ പ്രശ്നമല്ല. പിന്നെയോ ഭഗവാന്റെ ഭക്തിയുടെ സേവനം അത് നമ്മൾക്ക് സത്സംഗത്തിലൂടെ ലഭിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ആരായാലും ആ ഭക്തിയിലൂടെ മുന്നേറ്റ് പോകുവാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ പുണ്യാത്മാക്കളായി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, കിം പുനർ ബ്രാഹ്മണാഹ പുണ്യ ഭക്ത രാജർഷയസ്തദാ അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായി ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകുന്നു. അപ്പോൾ ആ സാധാരണ കുലത്തിൽ പിറന്നവരും അധമ കുലത്തിൽ പിറന്നവർക്ക് പോലും ഭഗവാന്റെ ഭക്തരാകാമെന്നുള്ളപ്പോൾ ബ്രാഹ്മണ കുലത്തിൽ ശ്രേഷ്ഠമായ
വൈഷ്ണവ കുലത്തിൽ പിറന്നവർ അല്ലെങ്കിൽ രാജർഷിമാരുടെ വംശത്തിൽ പിറന്നവർക്ക് അവർ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് ഭഗവാന്റെ ഭക്തി സേവനത്തിനെ കുറിച്ചുള്ള ഉപദേശങ്ങൾ ലഭിക്കുന്നു വീട്ടുകാരിൽ നിന്ന്. അങ്ങനെ അവർക്ക് വളരെ വേഗത്തിൽ തന്നെ ഭഗവാന്റെ ഭക്തനായി തീരുവാൻ സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ യോഗ്യതയില്ലാത്ത വിഭാഗങ്ങൾ പോലും ഭഗവാന്റെ കാരുണ്യത്താൽ കൃഷ്ണനെ നേടുന്നു. വ്യത്യസ്ത വിഭാഗങ്ങളിൽ വേർതിരിവില്ല. ഭഗവത് സേവനത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ ഉച്ച നീചസ്ഥിതി ബാധകമല്ല എന്ന് കൃഷ്ണൻ ഇവിടെ വ്യക്തമാക്കുന്നു. ഭക്തി സേവനത്തിന്റെയും ശുദ്ധ ഭക്തരുടെയും ശക്തി സൂചിപ്പിക്കുന്നു. അപ്പോൾ ഒരു ശുദ്ധ ഭക്തന്റെ അനുഗ്രഹമോ സത്സംഗമോ ലഭിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം അധമമായ പ്രവർത്തികൾ ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് തങ്ങളുടെ അവബോധത്തെ ശുദ്ധീകരിക്കുവാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ശുദ്ധമായ ഒരു ഭക്തന്റെ അഭയം പ്രാപിക്കുന്ന ഏറ്റവും ലളിതമായ മനുഷ്യനെ ശരിയായ മാർഗനിർദ്ദേശത്താൽ ശുദ്ധീകരിക്കാൻ കഴിയും. ഏറ്റവും താഴ്ന്ന പുരുഷന്മാരായ ചണ്ടാലന്മാർ പോലും. അപ്പോൾ ഇതാണ് ശരണാഗതിയുടെ പ്രാധാന്യമാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ആ ഒരു ഭക്തന് ഭഗവാന്റെ കാൽ കീഴിൽ അല്ലെങ്കിൽ ഭഗവാനിൽ നമ്മൾ ശരണാഗതി പ്രാപിച്ചാൽ ആ ഭഗവാന്റെ അനുഗ്രഹം മൂലം ഭക്തന്റെ അനുഗ്രഹം മൂലം നമുക്ക് വളരെ വേഗം ഉദ്ധരിക്കുവാൻ സാധിക്കും. ഒരാൾ കൃഷ്ണനെ പൂർണ്ണമായി ശരണം പ്രാപിക്കണം. ആ നിലയിൽ ഭക്തന്മാർ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടരാകുന്നു, യോഗികളെയും അതിശയിക്കുന്നു. ശുദ്ധ ഭക്തനെന്ന് എത്രയും താഴ്ന്ന കുലത്തിൽ പിറന്നവരെയും ജീവിത സമുത്കർഷത്തിലേക്ക് എത്തിക്കാൻ കഴിയും. അതിന് ഉദാഹരണമാണ് നമ്മുടെ രത്നാകരൻ എന്നുള്ള വാൽമീകി. വാൽമീകിയുടെ പൂർവ്വ ആശ്രമത്തിലെ പേരായിരുന്നു രത്നാകരൻ. അദ്ദേഹം ഒരു കാട്ടിൽ വസിച്ചുകൊണ്ട് അവിടെ ആ വഴിയിലൂടെ പോകുന്നവരെ എല്ലാം കൊള്ളയടിച്ച് അതുവഴി ധനം സമ്പാദിക്കുന്ന ഒരു അധമമായ ചിന്താഗതിയുള്ള ഒരു വളരെയധികം പാപം ചെയ്യുന്ന ഒരാളായിരുന്നു. കാരണം ആ വഴിയിലൂടെ പോകുന്നവർ ധനം കൊടുക്കാനായിട്ട് വിസമ്മതിച്ചാൽ അവരെ കൊന്നുവരെ കളയുമായിരുന്നു ഈ രത്നാകരൻ. അവരെ കൊന്നിട്ടാണെങ്കിലും അവരുടെ ധനമെല്ലാം ലൂട്ട് ചെയ്തിട്ട് അതുവഴി ജീവിതം നയിക്കുന്ന തന്റെ ഭാര്യയും മക്കളെയും എല്ലാം പരിപോഷിപ്പിക്കുന്ന ഒരാളായിരുന്നു രത്നാകരൻ. അപ്പോൾ ഒരു ദിവസം അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് നമ്മൾ നേരത്തെ പഠിച്ചു. അവിദ്യ, അജ്ഞാനം മൂലം ഇങ്ങനെ ചെയ്യുന്നത് പാപമാണ്. ആ പാപകർമ്മത്തിന്റെ ഫലം തനിക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വരും എന്നുള്ള ജ്ഞാനം, അറിവില്ലാത്തത് കൊണ്ടാണ് ഓരോരുത്തരും പാപകർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം നാരദ മഹർഷി അതിലെ വരുന്നു. അപ്പോൾ ആരതിലെ വന്നാലും അവരെയെല്ലാം കൊള്ളയടിക്കുക എന്നുള്ളത് രത്നാകരന്റെ ഒരു ജോലിയായിരുന്നു. അപ്പോൾ നാരദ മഹർഷിയെ കണ്ടപ്പോഴും ഇയാൾ വേഗം ഓടി വന്നു, വഴി തടഞ്ഞു നിർത്തി. നാരദ മഹർഷി ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് വേണം? അപ്പോൾ ഇയാൾ രത്നാകരൻ നോക്കുമ്പോൾ നാരദ മഹർഷി ഒരു മന്ദഹാസത്തോടു കൂടി ഒട്ടും പേടിയില്ലാതെ അവിടെ തന്റെ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ രത്നാകരൻ അതിലെ വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ആ വഴിയെ പോകുന്നവരെല്ലാം വളരെ വേഗത്തിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുകയാണ് പതിവ്, പേടിച്ചിട്ട്. രത്നാകരനെ കണ്ടാൽ പേടിച്ച് വിറയ്ക്കുന്നവരായിരുന്നു സാധാരണ എല്ലാവരും. പക്ഷെ ഇവിടെ നാരദ മഹർഷി ഒരു പേടിയുമില്ലാതെ മുന്നിൽ നിൽക്കുന്നത് കണ്ടിട്ട് രത്നാകരൻ അത്ഭുതമായി. രത്നാകരൻ ചോദിച്ചു, കയ്യിലുള്ളതെല്ലാം തരൂ. അപ്പോൾ നാരദ മഹർഷി കാണിച്ചു, എന്റെ കയ്യിൽ ഈ വീണയല്ലാതെ ഒന്നും തന്നെ എന്റെ കയ്യിലില്ല. അപ്പോൾ രത്നാകരന് ഒന്നും കൂടെ ദേഷ്യമായി. കാരണം ഇതുവരെ ആരെയും കിട്ടിയിട്ടില്ല കൊള്ളയടിക്കാൻ. വയറാണെങ്കിൽ വിശന്ന് പൊരിയുന്നു. എന്താണ് ഇയാളുടെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല താനും. എങ്ങനെയെങ്കിലും അയാളെ കൊന്നുകളയാനാണ് രത്നാകരൻ വിചാരിച്ചത്. പക്ഷേ നാരദ മഹർഷി ഇവിടെ ആ ഒരു മന്ദഹാസവും പേടിയില്ലാത്ത നിൽപ്പും കണ്ടിട്ട് രത്നാകരൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് പേടിയാകുന്നില്ലേ എന്ന് ചോദിച്ചു. എന്തിനാണ് ഞാൻ നിന്നെ പേടിക്കുന്നത് എന്ന് നാരദ മഹർഷി. കാരണം നിനക്ക് എന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ എന്തിനു വേണ്ടി നിന്നെ പേടിക്കണം? അപ്പോൾ എനിക്ക് അങ്ങയെ കൊന്നുകളയാൻ വരെ കഴിയുമെന്ന് പറഞ്ഞിട്ട് തന്റെ കയ്യിലുള്ള കത്തിയെല്ലാം കാണിക്കുന്നു, രക്തം പുരണ്ട കത്തി. അപ്പോൾ എന്നെ കൊന്നുകളഞ്ഞാൽ അതിന്റെ പാപം, അത് പാപമാണ് എന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? അപ്പോൾ രത്നാകരൻ സംശയമായി, എന്താണ് പാപം? ഞാനൊരു ജീവാത്മാവാണ്, ഞാനൊരു മനുഷ്യനാണ്. എന്നെ കൊന്നു കഴിഞ്ഞാൽ അത് നിനക്ക് പാപമായിട്ട് വരും. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ പുനർജീവിപ്പിക്കാൻ നിനക്ക് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അതിന്റെ പാപം. അപ്പോൾ എങ്ങനെയാണ് പാപം അനുഭവിക്കുക എന്നായി രത്നാകരൻ. അത് വളരെയധികം ക്ലേശങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും ഒക്കെ ആയിട്ട് നീ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ രത്നാകരൻ ചോദിച്ചു, ഞാൻ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് എന്റെ വീട്ടുകാരെ പോറ്റാനായിട്ടാണ്. എന്റെ വീട്ടുകാരെ പോറ്റേണ്ടത് എന്റെ ധർമ്മമല്ലേ? അപ്പോൾ അവരെ പോറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ അതെങ്ങനെ പാപമാകുന്നു? പക്ഷേ നാരദ മഹർഷി പറഞ്ഞു, അവരെ പോറ്റാൻ വേണ്ടിയിട്ട് നീ ചെയ്യുന്നതാണെങ്കിലും
നീ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നീ തന്നെ അനുഭവിക്കണം. പാപകർമ്മമാണ് ചെയ്യുന്നത്. രത്നാകരന് വീണ്ടും സംശയമായി, ഞാൻ ചെയ്തത് അവരെ പോറ്റാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഞാൻ മാത്രമായിട്ട് എന്തിനാ അനുഭവിക്കണം? അവരും കൂടെ അനുഭവിക്കില്ലേ? ഇല്ല എന്ന് നാരദ മഹർഷി പറഞ്ഞു. നീ പോയി അവരോട് പോയി ചോദിച്ച്, അവർ ഇത് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നിനക്ക് അവർക്കും കൂടെ കൊടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നീ തന്നെ അനുഭവിക്കണം. അപ്പോൾ ഈ നാരദ മഹർഷിയുടെ സത്സംഗത്താൽ, അദ്ദേഹം ശുദ്ധഭക്തനാണ്, അദ്ദേഹത്തിന്റെ സത്സംഗത്താൽ, അദ്ദേഹവുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ചയിൽ രത്നാകരൻ എന്നുള്ള കൊള്ളക്കാരന്റെ മനസ്സിൽ ഇത്രയെല്ലാം ചോദ്യങ്ങൾ വന്നുവെങ്കിൽ അദ്ദേഹത്തിന് ക്രമേണ ആ ഭക്തന്റെ ആ ഒരു സാമീപ്യം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ തന്നെ കുറിച്ചുള്ള, താൻ ചെയ്ത പ്രവർത്തികളെ കുറിച്ചുള്ള പശ്ചാത്താപം വരികയാണ്. അതാണ് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധഭക്തന്റെ സാമീപ്യവും സത്സംഗവും മൂലം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഭഗവാന്റെ ഭക്തിയിലേക്ക്, ആ ജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കുമെന്നുള്ളതിന് ഉദാഹരണമാണ് രത്നാകരൻ. രത്നാകരന് കുറേശ്ശെ പേടി വരാൻ തുടങ്ങി. രത്നാകരൻ വേഗം വീട്ടിലേക്ക് പോയി ചോദിച്ചു, ഞാൻ നിങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ടാണ് ക്രൂരകർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, അപ്പോൾ അതിന്റെ ഫലം നിങ്ങളും കൂടെ അനുഭവിക്കില്ലേ എന്നായ രത്നാകരന്റെ ചോദ്യം. പക്ഷെ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ അനുഭവിക്കില്ല. കാരണം എന്തുകൊണ്ട്? ഞങ്ങളെ പോറ്റേണ്ടത് നിങ്ങളുടെ കടമയാണ്, അത് നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്ന് ഞങ്ങൾ ആലോചിക്കുന്നില്ല. ഞങ്ങൾ ആരും നിങ്ങളോട് പറഞ്ഞിട്ടില്ല ആൾക്കാരെ തടഞ്ഞു നിർത്തി അവരെ കൊള്ളയടിച്ചിട്ട് ഞങ്ങളെ ക്രോഷിപ്പിക്കണമെന്ന്. ഇത് കേട്ടതോടുകൂടി രത്നാകരന്റെ മനസ്സിൽ ആദിയും വ്യാധിയും പിന്നീട് വൈരാഗ്യവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നു. തന്റെ വീട്ടുകാരെയും മക്കളെയും എല്ലാം അവർക്ക് വേണ്ടുന്ന വസ്ത്രങ്ങളും ആഹാരവും എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് അവസാനം അവർ രത്നാകരനെ നിരാകരിച്ചപ്പോൾ രത്നാകരന് പേടിയായി. ആ സാധു മഹർഷി, അദ്ദേഹം അവിടെ നിന്ന് പോയി കാണുമോ, ഞാൻ എന്താണ് എന്റെ പാപം കളയാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ള ആദിയിൽ അദ്ദേഹം ഓടി നാരദ മഹർഷി എടുത്തു വന്നപ്പോൾ നാരദ മഹർഷി അവിടെ നിൽപ്പുണ്ട്. അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ്, എന്നെ രക്ഷിക്കണം, എനിക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ തരണം, എന്റെ പാപകർമ്മ ഫലങ്ങളെ ഞാൻ എങ്ങനെയാണ് നീക്കേണ്ടത്? നാരദ മഹർഷി അപ്പോൾ പറഞ്ഞു തന്നു, രാമ രാമ. ആ സമയത്ത് ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രന്റെ ജനനം, ആവിർഭാവം, അവതാരം നടക്കാൻ പോകുന്ന സമയമായിരുന്നു. അദ്ദേഹമാണ് ആ സമയത്ത് എല്ലാവരെയും രക്ഷിക്കേണ്ടത്. രാമ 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 എന്ന് ഉരുവിടാൻ പറഞ്ഞു. പക്ഷേ അത്രയും ക്രൂരനായ, മാലിന്യം നിറഞ്ഞ മനസ്സുള്ള, അത്രയും പാപകർമ്മങ്ങൾ ചെയ്ത് രത്നാകരന്റെ നാവിൽ രാമനാമം വന്നില്ല. നമ്മൾ പറയുന്നുണ്ട്, ഭഗവാൻ പ്രഭുപാദ പറയുന്നുണ്ട്, അത്രയധികം മാലിന്യം നിറഞ്ഞു നിൽക്കുമ്പോൾ പാപകർമ്മങ്ങളുടെ ശക്തിയാൽ നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ നമുക്ക് പ്രയാസമാകും. അപ്പോൾ നാരദ മഹർഷി അതിന് ഉപായം പറഞ്ഞു തന്നു. 2 മരങ്ങളുടെ നടുവിൽ കൊണ്ടുചെന്നിരുത്തി, ആ മരം ഈ മരം, ആ മരം ഈ മരം എന്ന് ഞാൻ തിരിച്ചു വരുന്നത് വരെ നീ ഉരുവിട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ഭഗവാന്റെയും ആ ഗുരുവിന്റെയും ഓടുള്ള വിശ്വാസം മൂലം, അപ്പോൾ ആ നാരദ മഹർഷിയോട് പൂർണ്ണമായ വിശ്വാസമായി രത്നാകരന് നാരദ മഹർഷിയെ തന്റെ ഗുരുവായി സ്വീകരിച്ചു. ഗുരുവിന്റെ വാക്ക് അപ്പടി അനുസരിച്ചു. അതുവഴി ക്രമേണ ആ രത്നാകരന്റെ മനസ്സിലെ മാലിന്യങ്ങളും പാപകർമ്മ ഫലങ്ങളും എല്ലാം നീങ്ങി ക്രമേണ അദ്ദേഹത്തിന് ആ പരിശുദ്ധി നേടുവാൻ സാധിച്ചു. നാരദ മഹർഷി അനേകം വർഷങ്ങൾക്ക് ശേഷമാണ് അതിലെ വന്നത്. വരുമ്പോൾ ആ ഒരു രാമ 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 എന്നുള്ള ശബ്ദം കേൾക്കുന്നു. കൂടാതെ ദൂരെ ഒരു വലിയ ചൈതന്യം കാണുവാൻ സാധിച്ചു, വലിയൊരു പ്രകാശം. നാരദ മഹർഷി അതെന്താണ് എന്ന് അന്വേഷിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു പുറ്റിന്റെ ഉള്ളിൽ നിന്നാണ് ശബ്ദം വരുന്നത്, പ്രകാശം വരുന്നത്. ആ പുറ്റെല്ലാം തട്ടിമാറ്റി നോക്കിയപ്പോൾ ആ പഴയ രത്നാകരൻ, അദ്ദേഹം ഇപ്പോൾ ആ പരിശുദ്ധനായ ഒരു ജീവാത്മാവായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, ഭഗവാന്റെ കാരുണ്യം മൂലം അല്ലെങ്കിൽ ഒരു ഭക്തന്റെ കാരുണ്യം മൂലം നമുക്ക് ആ ഭക്തിയുടെ സേവനത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുന്നു, നമ്മുടെ അന്തരംഗത്തെ പരിശുദ്ധമാക്കുവാൻ നമുക്ക് സാധിക്കുന്നു. മന്മനാഭവ മദ്ഭക്തോ മതിയാജി മാം നമസ്കുരു മാമേ വൈഷസി യുക്ത്വൈവം ആത്മാനം മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പോൾ അവസാനമായിട്ട് ഈ അധ്യായത്തിന്റെ അവസാനം ഭഗവാൻ ഈ ഉപദേശം നമുക്ക് നൽകുകയാണ്. ഈ ഉപദേശങ്ങളെല്ലാം നമ്മുടെ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാന്റെ ഉപദേശങ്ങളെ അതേപടി നമ്മുടെ ജീവിതത്തിൽ പകർത്തുക, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഭഗവാനിൽ തന്നെ അങ്ങനെ പൂർണ്ണമായിട്ട് എല്ലാ പ്രവർത്തികളും ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നിവിടെ ഭഗവാൻ ഉറപ്പ് തരികയാണ്.
ഭഗവാൻ അതിൽ വിഷമമൊന്നുമില്ല പറയാൻ. ഭഗവാൻ ഉറപ്പ് തന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നടന്നിരിക്കും. നമ്മൾ സംശയം ആലോചിക്കേണ്ട കാര്യമേ ഇല്ല. സംശയം വന്നു കഴിഞ്ഞാൽ അവിടെ ഭക്തിയും വരികയില്ല. ഭഗവാൻ ഒരിക്കലും സംശയിക്കരുത്. ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ഭക്തനാകുവാനായിട്ട് ശ്രമിക്കണം. മലിനമായ ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാൻ കൃഷ്ണാവബോധമല്ലാതെ മറ്റുപായങ്ങൾ ഇല്ല എന്ന് ഈ ശ്ലോകം ഊന്നി പറയുന്നു. സർവ്വസേവനങ്ങളും ഭക്തിപൂർവം ഭഗവാൻ കൃഷ്ണൻ അർപ്പിക്കേണ്ടതാണ് എന്നാണ് ഈ പദ്യത്തിന്റെ സാരം. വെറും ഒരു മനുഷ്യനല്ല കൃഷ്ണൻ, പരമസത്യമാണ്. അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും ആത്മാവും ഒന്നാണ്. നിരപേക്ഷനാണ് കൃഷ്ണൻ. ദേഹദേഹി വിഭേദോയം നേശ്വരെ വിദ്യതേ ക്വചിത്. ഈശ്വരനായ കൃഷ്ണനിൽ ദേഹം ദേഹി എന്നിങ്ങനെ ഭേദങ്ങളില്ല. ഭഗവാന്റെ ആത്മാവും ശരീരവും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഭക്തി ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യണം? അനുകൂലമായ ഭക്തി. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തി രുച്യതേ. അന്യാഭിലാഷിതാശൂന്യം, വേറൊരു അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ഇല്ലാതെ, ജ്ഞാന കർമാദി അനാവൃതം, ജ്ഞാനമിശ്ര ഭക്തിയോ കർമ്മമിശ്ര ഭക്തിയോ ഇല്ലാതെ പരിശുദ്ധമായ കേവല ഭക്തിയോടുകൂടി ആനുകൂല്യേന, അനുകൂലമായ ഭാവത്തിൽ, പ്രേമഭാവത്തിൽ, സ്നേഹഭാവത്തിൽ ഭഗവാനെ നമ്മൾ സേവിക്കണം. എന്താണ് അനുകൂലമായ എന്ന് പറയുന്നത്? കംസനും രാവണനും എല്ലാം സദാസമയവും ഭഗവാനെ ആലോചിച്ചുകൊണ്ട്, കംസന്റെ മനസ്സിൽ എപ്പോഴും കൃഷ്ണന്റെ വിചാരം മാത്രമായിരുന്നു. എപ്പോഴാണ് കൃഷ്ണൻ വരിക എന്നെ വധിക്കാൻ? പക്ഷെ ആ വിചാരം, ആ ഒരു ചിന്ത അനുകൂലമായിരുന്നില്ല, പ്രതികൂലമായിരുന്നു. കൃഷ്ണനെ വധിക്കാനായിട്ട് പല പല പ്ലാനുകളും ആ കംസൻ നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രതികൂലമായ ഭാവത്തോടെ നമ്മൾ ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരുന്നാൽ അതുകൊണ്ട് പ്രയോജനമില്ല, ഭക്തി വളരുകയില്ല. കംസനിൽ ഭഗവാനോടുള്ള ഭക്തി വളർന്നേയില്ല. സദാസമയവും ഭഗവാനെ വിചാരിച്ചു കൊണ്ടിരുന്നിട്ടും കംസൻ ഭഗവാന്റെ ശത്രുവായിരുന്നു. അതുകൊണ്ട് ഇവിടെ രൂപ ഗോസ്വാമി പറയുന്നു, ആനുകൂല്യേന കൃഷ്ണാനുശീലനം, അനുകൂല ഭാവത്തിൽ ഭഗവാനെ പ്രസാദിപ്പിക്കണം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം, ഭഗവാനെ സന്തോഷിപ്പിക്കണം എന്നുള്ള ഒരേ ഒരു വിചാരത്തിൽ നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യണം എന്ന്. പ്രേമഭക്തി പുരസരമാകണം കൃഷ്ണനെ സ്മരിക്കുന്നത്, അതാണ് ഭക്തി. അത് വിശ്വസ്തനായ ഒരു ഗുരുവിൽ നിന്ന് പഠിക്കണം. പരമപുരുഷനാണ് കൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ശരീരം ഭൗതികമല്ല, സച്ചിദാനന്ദമയമാണെന്ന് പല തവണ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണനെ കുറിച്ചുള്ള ഇത്തരം സംഭാഷണങ്ങൾ ഒരാളിൽ ഭക്തി ഉളവാക്കാൻ സഹായിക്കും. അതിനു വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ നമ്മൾ ശ്രവിക്കുക, പ്രഭാഷണങ്ങൾ ശ്രവിക്കുക. നമ്മൾ പരസ്പരം നമ്മൾ വായിച്ചതെല്ലാം അന്യോന്യം സംഭാഷണം ചെയ്തിട്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് ഭക്തിയുത ഗ്രന്ഥങ്ങളെല്ലാം വായിക്കുക. സദാസമയവും ഭഗവാന്റെ നാമോച്ചാരണം ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാന് പ്രസാദം നിവേദ്യം അർപ്പിച്ച് അത് പ്രസാദമായിട്ട് സ്വീകരിക്കുക. അങ്ങനെ ഭഗവാന്റെ പല വിധത്തിലുള്ള സേവകൾ ചെയ്യാൻ സാധിക്കും. ഭഗവാന്റെ ഭക്തന്മാരെയും നമുക്ക് സേവിക്കാം ഭക്തി വളരാനായിട്ട്. തുളസി മഹാറാണി ഭഗവാന്റെ ശുദ്ധ ഭക്തയാണ്. ആ തുളസി മഹാറാണിയെ നട്ടു വളർത്തുന്നതും ആ തുളസി മഹാറാണിക്ക് വെള്ളമൊഴിക്കുന്നതും ദിവസവും പ്രദക്ഷിണം വെച്ചിട്ട് വിളക്ക് കത്തിക്കുന്നതും എല്ലാം നമ്മിൽ ഭക്തി വളർത്തുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ നമ്മൾ സേവിക്കണം. അവരിൽ നിന്ന് നമ്മൾ അനുഗ്രഹത്തോടുകൂടി അവരുടെ ഉപദേശങ്ങളെ സ്വീകരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ നമുക്ക് ഭക്തി വളർത്തുവാൻ സാധിക്കും. അതിനാൽ ഭക്തൻ കൃഷ്ണന്റെ ആദിമവും ശാശ്വതവുമായ രൂപത്തിൽ മനസ്സൂന്നണം. കൃഷ്ണന്റെ പരമപ്രഭാവത്തിൽ ദൃഢവിശ്വാസത്തോടെ സേവന കർമ്മങ്ങളിൽ ഏർപ്പെടണം. വിഗ്രഹത്തിന് മുന്നിൽ തല കുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമാക്കി തീർക്കുകയും വേണം. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം മുഴുകിയിരിക്കാൻ കഴിയും. ഇത് കൃഷ്ണലോക പ്രാപ്തിക്ക് സഹായിക്കും. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെയുള്ള 9 സേവന പ്രക്രിയകളുണ്ട്. എല്ലാം ആധ്യാത്മികമായ പ്രക്രിയകളാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ ആ കേട്ടതെല്ലാം നമ്മൾ ആവർത്തിക്കുക കീർത്തനങ്ങളായിട്ട്. അങ്ങനെ പല വിധത്തിലുള്ള സേവനങ്ങൾ കൊണ്ട് നമ്മുടെ ഭഗവാന്റെ ഭക്തി വളർത്തുവാനായിട്ട് സാധിക്കും. അങ്ങനെ അയാൾക്ക് സന്തുഷ്ടനായി ജീവിക്കാം. അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ട ഉപഹാരം. അതെന്താണ് ഉത്കൃഷ്ട ഉപഹാരം? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത്. ആ ഭഗവാന്റെ പരമപദം പോകുവാനും അതുവഴി നമുക്ക് സാധിക്കും എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് ഉറപ്പ് തരികയാണ് ചെയ്യുന്നത്. തീർച്ചയായും എന്നിവിടെ പറഞ്ഞിരിക്കുന്നു.
തീർച്ചയായും ഭഗവാൻ ഉറപ്പ് തരികയാണ്. നമുക്ക് അങ്ങനെ ചെയ്താൽ ഇത്ര മാത്രമേ ചെയ്യാൻ ഭഗവാൻ പറയുന്നുള്ളൂ. ഒന്ന്, പത്രം, പുഷ്പം, ഫലം, തോയം എന്തെങ്കിലും ഭഗവാൻ അർപ്പിക്കണം നമ്മൾ. കാരണം നമ്മൾ പറയാറുണ്ട്, ഏതെങ്കിലും അമ്പലത്തിൽ തൊഴാൻ പോകുകയാണെങ്കിലും വെറും കൈയോടെ പോകരുത്, ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കണമെന്ന്. അത് തന്നെയാണ് ഭഗവാൻ ഇവിടെയും പറയുന്നത്. ഭഗവാൻ എന്തെങ്കിലും നമ്മൾ ദിവസവും സമർപ്പിക്കണം. അത് ത്യാഗബുദ്ധി വളർത്തും, നമ്മുടെ കർമ്മഫലത്തെ അങ്ങനെ ഇല്ലാതാക്കുവാൻ സാധിക്കും. അതുകൂടാതെ ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാന് പല വിധത്തിൽ സേവനങ്ങൾ ചെയ്യുക, ഇത്ര മാത്രമേ ഭഗവാൻ പറയുന്നുള്ളൂ. കാശ് ചെലവുള്ള ഒരു കാര്യവും ഭഗവാൻ പറയുന്നില്ല, കഷ്ടപ്പാടുള്ള ഒരു കാര്യവും പറയുന്നില്ല. നമ്മുടെ സ്വധർമ്മത്തെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ലൈഫിനെ എല്ലാം തടസ്സപ്പെടുത്തിയിട്ട് നമ്മൾ വീടുപേക്ഷിച്ച് കാട്ടിൽ പോയി അല്ലെങ്കിൽ ഏതെങ്കിലും ആശ്രമത്തിൽ ചേർന്ന് ബ്രഹ്മചാരിയായിട്ട് ജീവിക്കണം ഒന്നും പറയുന്നില്ല ഭഗവാൻ. നിങ്ങൾ ഏത് കുലത്തിലുണ്ടോ, ഏത് വീട്ടിൽ ഏത് അവസ്ഥയിലുണ്ടോ, ഗൃഹസ്ഥനാണോ ബ്രഹ്മചാരിയാണോ വാനപ്രസ്ഥനാണോ ഒന്നും ഭഗവാൻ നോക്കുന്നില്ല. നിങ്ങൾ എവിടെയുണ്ടെങ്കിലും അതേ നില തുടർന്നുകൊള്ളൂ, പക്ഷെ അതോടൊപ്പം എന്റെ സേവനവും കൂടി ചെയ്യുക എന്ന് മാത്രമാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യണമെന്ന് മാത്രം, ചില നിയമങ്ങളും നിബന്ധനകളും അനുസരിക്കണമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ചെയ്ത് ഭഗവാന്റെ ഭക്തനാകുക എന്നുള്ളതാണ് ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുവഴി നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നു എന്ന്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. കൂടാതെ നമുക്ക് നമ്മുടെ ആ ഗ്രൂപ്പിനെ പറ്റി ഇന്ന് 5 പേർ എനിക്ക് പേര് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ആ 5 പേർക്കും ഞാൻ എപ്പോഴാണ് സൗകര്യം എന്ന് പറയുക. കാരണം സൂര്യമാതാജി വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഭക്തിവൃക്ഷ ഈ ഗ്രൂപ്പിനെ കുറിച്ചെല്ലാം മാനേജ് ചെയ്യുന്നത് ജാനകി മാതാജി എന്നുള്ളൊരു മാതാജി ഉണ്ട്. ആ മാതാജിയുമായിട്ട് നിങ്ങൾക്കൊരു മീറ്റിംഗ് ഞാൻ അറേഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. കാരണം ആ മീറ്റിംഗിലൂടെ നമുക്ക് ആ ജാനകി മാതാജി നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളെല്ലാം തരും. എങ്ങനെയാണ് ഗ്രൂപ്പ് പ്രവർത്തിക്കേണ്ടത്, എപ്പോഴെല്ലാം മീറ്റിംഗ് നടത്തണം, നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം എന്നെല്ലാം ജാനകി മാതാജി നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ എനിക്ക് പേര് തന്നവരെല്ലാവരും ഇവിടെയുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും എപ്പോഴാണ് നിങ്ങൾക്ക് സമയമുണ്ടാകുക എന്ന് എന്നോട് പറയണം. നിങ്ങളുമായിട്ട് ആ മീറ്റിംഗ് ഏർപ്പാടാക്കുവാനായിട്ട്. ആരെല്ലാമാണ് പേര് തന്നവർ? എനിക്ക് ഒന്ന് കൈ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുമായിരുന്നു. രശ്മി മാതാജി, പിന്നീട് ഷാജി, പിന്നീട് ശോഭ, പിന്നീട് നിഷയായിരുന്നു. നിഷ ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് സമയം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ. നാളെ എനിക്ക് സമയം ഉണ്ടാകില്ല. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ നിങ്ങൾ എപ്പോഴാണ് ഫ്രീ ആകുന്നത് എന്ന് പറഞ്ഞാൽ ആ ജാനകി മാതാജിയുമായിട്ട് നമുക്കൊരു മീറ്റിംഗ് ഏർപ്പാട് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും 15 അല്ലെങ്കിൽ 10 പേര് വീതം ഓരോ ഗ്രൂപ്പിൽ നിങ്ങൾ എല്ലാവരും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണം. ഗ്രൂപ്പ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് പോലെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കണം. ഓരോ ലീഡേഴ്സും ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കണം. അതിൽ നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം വീതം നിങ്ങൾ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യണം. നിങ്ങൾ 10 പേർ അല്ലെങ്കിൽ 15 പേർ ചേർന്നിട്ട്. എന്നിട്ട് ആ ആഴ്ച എടുത്ത ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് പ്രസന്റേഷൻ തയ്യാറാക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ പഠിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഭക്തിവൃക്ഷ ഗ്രൂപ്പാണ് ഇത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ജാനകി മാതാജി പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് എന്നാണ് സൗകര്യം ഉണ്ടാകുക ആ ദിവസം നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ ഞാൻ അവരുമായിട്ട് മീറ്റിംഗ് ഏർപ്പാട് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പോൾ ഞാൻ അൺമ്യൂട്ട് ചെയ്തവര്, എനിക്ക് പേര് തന്ന മാതാജിമാർ അൺമ്യൂട്ട് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും ദയവായിട്ട് പറയുക എന്നാണ് നിങ്ങൾക്ക് സമയം ഉണ്ടാകുക എന്ന്. ഷാജി പ്രഭു, എനിക്ക് രാവിലെ പേര് തന്നിരുന്നില്ലേ ഗ്രൂപ്പിൽ? അങ്ങേക്ക് എപ്പോഴാണ് സമയം ഉണ്ടാകുക? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും തീരുമാനിക്കുന്ന സമയത്ത് നമുക്ക് എത്താം. അതെ അല്ലേ? അപ്പോൾ പകലാണോ സമയം ഉണ്ടാകുക അല്ല വൈകുന്നേരം വേണമോ? മറ്റുള്ളവരും കൂടെ പറയൂ, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ എഴുതൂ. നിങ്ങൾക്ക് എപ്പോഴാണ് സമയം? വൈകിട്ടാണോ സമയം ഉണ്ടാകുക? അതെ മാതാജി, വൈകിട്ട്. വൈകിട്ട് എത്ര മണിക്ക് വേണം? 5 മണി കഴിഞ്ഞ്. 5 മണി കഴിഞ്ഞിട്ട്.
എല്ലാവർക്കും അത് തന്നെയാണോ സമയം? എന്നാൽ ഒരു 5:30 മുതൽ 6:30 വരെ ഞാൻ പറയട്ടെ മാതാജിയോട്. ശരി മാതാജി, പറഞ്ഞു. ശരി. അപ്പോൾ സൂര്യ മാതാജി എല്ലാവരുടെയും പേരൊന്ന് എഴുതിയെടുത്തോളൂ മാതാജി. കാരണം മാതാജി ഞാൻ ഇപ്പൊ 4 പേരല്ലേ പറഞ്ഞു? രശ്മി മാതാജി, ഷാജി മാതാജി, ശോഭ മാതാജി, പിന്നെ പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു മാതാജി ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതെ, പിന്നെ ഒരു നിഷ മാതാജി ഉണ്ടായിരുന്നു. നിഷ വന്നിട്ടില്ല എന്ന് തോന്നുന്നു ഇന്ന് ക്ലാസ്സില്. ഓക്കെ മാതാജി. അപ്പൊ നിഷ മാതാജിയുടെ പേര് എഴുതാം. അപ്പൊ 5 പേരുണ്ട്. ഇപ്പൊ നമ്മൾ 50 പേരാണ് ഈ മീറ്റിംഗ് ഇന്ന് അറ്റൻഡ് ചെയ്തത്. അപ്പൊ അതിന് നമ്മൾ ഒരാൾക്ക് 10 എന്നുള്ള ഒരു 10 പേര് വെച്ചിട്ട് ചേർക്കാം. പിന്നെ നിങ്ങൾ എല്ലാവരും ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം. ആ ഗ്രൂപ്പിൽ ചേരാനായിട്ട് നിങ്ങൾക്ക് എപ്പോൾ സമയം ഉണ്ടാകുമോ ആ സമയം ഗ്രൂപ്പിൽ ഇടുക. എന്നിട്ട് ആ ഗ്രൂപ്പിൽ ആ സമയത്തിനനുസരിച്ച് ചേരാൻ തയ്യാറുള്ളവർക്ക് ഒരു ഇൻവൈറ്റ് ഒരു ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ ഗ്രൂപ്പിൽ ചേരാം. അങ്ങനെ നിങ്ങൾ 10 പേര് ചേർന്നിട്ട് ഒരു ഗ്രൂപ്പിൽ മീറ്റിംഗ് ചെയ്ത് നിങ്ങൾ അന്യോന്യം പഠിച്ച് മനസ്സിലാക്കണമെന്നാണ് ഈ ഭക്തിവൃക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനെല്ലാം നിങ്ങൾക്കെല്ലാം അറിയുമോ? ഇല്ല എന്നുണ്ടെങ്കിൽ സൂര്യ മാതാജി നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഞാൻ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ച അറിയിക്കാം. ജാനകി മാതാജിയോട് ചോദിച്ചിട്ട് അവരുടെ സമയം വൈകുന്നേരം ഒരു സമയം നമ്മൾ അറിയിക്കാം. ആ ദിവസം നമുക്ക് ഒത്തുചേരാം. ഹരേ കൃഷ്ണ. ഞാനത് ഗ്രൂപ്പിലിടാം. മാതാജി, അപ്പൊ ഇന്ന് തന്നെ ഇവരുടെ 5 പേരുടെ അടുത്ത് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറയായിരുന്നു. അപ്പൊ പിന്നെ അതിനനുസരിച്ച് നമുക്ക് 10 പേര് ആരൊക്കെയാണെന്ന് അറിയുമല്ലോ. ശരി. അപ്പോൾ നമ്മള് ട്രീല് ചെയ്ത പോലെ അവര് ഗ്രൂപ്പിൽ ഇടട്ടെ, ഇതാണ് എന്റെ സമയം, ഇവർക്ക് പറ്റുന്ന സമയം എന്ന് പറഞ്ഞിട്ടെന്ന് വെച്ചാൽ. അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് സ്വയം ഗ്രൂപ്പ് ഉണ്ടാക്കാൻ സാധിക്കുമോ? അല്ല സൂര്യ മാതാജി ക്രിയേറ്റ് ചെയ്ത് തരണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് തന്നാൽ ഉപകാരമായിരുന്നു. അതെയോ? എല്ലാവർക്കും ശരി. അപ്പൊ മാതാജി സാധിക്കുമോ? മാതാജി സമയം ഉണ്ടാകുമോ നാളെ? ഇല്ല മാതാജി, ഇപ്പൊ തന്നെ നമുക്ക് 5 പേരിന് ഈ 5 പേര് മാത്രം, ഷാജി മാതാജി, ശോഭ മാതാജി, ഈ 5 പേര് മാത്രം എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ പിന്നെ ഞാൻ അവരിനെ ആഡ് ചെയ്തിടാം. പിന്നെ മാതാജി, ഐശ്വര്യ മാതാജി, നാമനിഷ്ഠ പ്രഭു അല്ലേ, ജാനകി മാതാജി. ഓക്കെ മാതാജി, ഇവർ 5 പേര് മാത്രം എനിക്കൊരു മെസ്സേജ് അയക്കുവാണെങ്കിൽ ഞാൻ ഇവരിനെ അതില് ഗ്രൂപ്പ് ആഡ്. നിങ്ങളുടെ ഫോൺ നമ്പർ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടാലും മതി, അല്ലെങ്കിൽ സൂര്യ മാതാജിക്ക് ഒരു മെസ്സേജ് അയക്കും. നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഇട്ടിട്ട് എനിക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടതുപോലെ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ആയിട്ട് സൂര്യ മാതാജിക്ക് ഒരു മെസ്സേജ്, അല്ലെങ്കിൽ മാതാജി നമ്മുടെ ഗ്രൂപ്പിൽ അവർ രാവിലെ ഇട്ടിട്ടുണ്ട് പേരും നമ്പർ, അത് ഞാൻ കണ്ടു. ഓക്കെ മാതാജി, അപ്പൊ അത് വെച്ച് ഞാൻ ഒരു 5 ഗ്രൂപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ട് ഇടാം. അപ്പൊ അതിനനുസരിച്ച്. ശരി. അപ്പൊ നിങ്ങളുടെ പേരിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും, നിങ്ങളെ അഡ്മിൻ ആക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇൻവൈറ്റ് അയക്കാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ഏത് സമയത്താണ് മീറ്റിംഗ് ചേരുന്നത് അതനുസരിച്ചിട്ട് ആ ഗ്രൂപ്പിലുള്ളവർ മീറ്റിംഗിന് ചേരുന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് തിങ്കളാഴ്ച ജാനകി മാതാജിയോട് ഒപ്പം മീറ്റിംഗിന് ചേർന്നിട്ട് തീരുമാനിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗ്രന്ഥരാ ശ്രീമദ് ഭഗവത്ഗീത की जय। श्रीमद् प्रभुपाद वांछा कल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो अनंत कोटि वैष्णव वृंद की जय। हरे कृष्ण।